ക്വസ്റ്റ്യൻ ഇതായിരുന്നു ഗ്രീൻ സിയറത്തിലെ എനിക്ക് ഏകദേശം ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആയിരിക്കും ഇത് ലെറ്റ് ക്യാപിറ്റൽ ആർ ലെറ്റ് ക്യാപിറ്റൽ ആർ ബി ദി റീജിയൻ റീജിയൻ ബോണ്ടഡ് ബൈ ദി പീസ് വൈസ് സ്മൂത്ത് ബോണ്ടഡ് ബൈ ദി പീസ് വൈസ് സ്മൂത്ത് എന്താണ് പീസ് വൈസ് സ്മൂത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാം നിങ്ങൾക്കറിയാം അല്ലേ ദാറ്റ് ഈസ് അത് സ്മൂത്ത് ഫംഗ്ഷൻ ആവണമെന്നില്ല പക്ഷേ ഇത് സ്മൂത്ത് ഫംഗ്ഷൻ അല്ല ദാറ്റ് ഈസ് ഇവിടെ നമ്മൾ രണ്ട് പീസ് ആക്കി കഴിഞ്ഞാൽ ഇതെന്താ ഈ രണ്ട് എടുത്തിട്ടുള്ള രണ്ട് റീജിയൻ എന്താണ് പീസ് സ്മൂത്ത് ഫംഗ്ഷൻ ഡിഫറൻഷ്യബിൾ എക്സിസ്റ്റ് ചെയ്യുന്ന ഫംഗ്ഷനാണ് ഇതൊരു സ്മൂത്ത് ഫംഗ്ഷനാണ് ഇത് സ്മൂത്ത് ഫംഗ്ഷൻ അല്ല കാരണം ഈ ഒരു പോയിന്റിൽ ഷാർപ്പ് കോൺ വന്നിട്ടുണ്ട് പക്ഷേ ഈ രണ്ട് റീജിയൻ ആക്കി നമ്മൾ സ്പ്ലിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ രണ്ട് റീജിയൻ എന്താണ് തന്നിട്ടുള്ള ഫംഗ്ഷൻ സ്മൂത്ത് ആണ് ഡിഫറൻഷ്യബിൾ എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട് അതാണ് പീസ് വൈസ് സ്മൂത്ത് ഫംഗ്ഷൻ പറഞ്ഞു കഴിഞ്ഞാൽ ദാറ്റ് ഈസ് ലെറ്റ് ആർ ബി ദി റീജിയൻ ബോണ്ടഡ് ബൈ ദി പീസ് വൈസ് സ്മൂത്ത് സിമ്പിൾ ക്ലോസ്ഡ് സിമ്പിൾ ക്ലോസ്ഡ് കർവ് സി കർവ് സി യൂസിംഗ് ഗ്രീൻ തിയറം Using Green's theorem, prove that 1 by 2 into closed integral over C minus y dx plus x dy. This equal to area of the region. That is, this equal to area of R. That is, R നമുക്ക് തന്നിട്ടുണ്ട്, അല്ലേ? അതിന് ചുറ്റുള്ള ഒരു കോണ്ടർ ക്ലോക്ക് വൈസ് ഡയറക്ഷനിലെ ഒരു സിമ്പിൾ സ്മൂത്ത് പേസ് വൈസ് സ്മൂത്ത് കർവാണ് സി തന്നിട്ടുണ്ട് അങ്ങനെയാണെങ്കിൽ ഗ്രീൻ തിയറം ഉപയോഗിച്ച് ഇതിൻ്റെ ആൻസർ ഈ ഏരിയ ഓഫ് ദി റീജിയൻ ഇതിൻ്റെ ഏരിയ എന്ന് കണ്ടുപിടിക്കണം തെളിയിക്കണം ഓക്കെ ദാറ്റ് ഈസ് ഗ്രീൻ തിയറം ഉപയോഗിച്ച് ഇൻ്റഗ്രൽ ഓവർ സി ക്ലോസ്ഡ് ഇൻ്റഗ്രൽ ഓവർ സി സം പി ഓഫ് എക്സ് പി ഓഫ് എക്സ് വൈ ഡി എക്സ് പ്ലസ് ക്യു ഓഫ് എക്സ് വൈ ഡി വൈ This equal to, we have studied double integral over R. Next, dou Q divided by dou X minus dou Y divided by dou Y. We have studied this. We have studied this. Just to compare this. That is, this equal to. If we have studied this, that is Y RM, P RM, Q RM. That is, this equal to 1 by 2 into close integral over C minus Y DX plus x into dy this equal to enaidam that is 1 by 2 into double integral over r dou q divided by dou x minus dou p divided by dou y into da le that is this equal to 1 by 2 into double integral over r endana ivada p p equal to x inde koodulla term anand p le That is x in the quarter term and that is minus y. That is q and then y the quarter term and x q. That is q equal to x. We have p in a with respect to y derivative. That is x in the quarter term in a with respect to y derivative. That is dou p divided by dou y. That is equal to minus 1. In a q in a with respect to x derivative. That is dou q divided by dou x in the room. That is 1. That is in the either minus this c. That is 1 minus minus 1 into dA. That is this equal to 1 by 2 into double integral over R 2 into dA. 2 namak outside eduthu kaniya idu rendu cancel idu povu. That is this equal to double integral over R dA. Idu nammal double integral enna baathu padichittunde. Idinte meaning endane? Edano ee region aa region de area. That is this equal to area of the region capital R. Clear ആണോ? Yes, sir. Okay. അതിൽ തന്നെ ഒരു question കൂടി ഉണ്ടായിരുന്നു. Same question. അതിൽ തന്നെ that is ആ question ലെ A എന്ന question ആയിരുന്നു നമ്മൾ ഇപ്പോൾ എഴുതിയത്. അതിൽ തന്നെ second question that is question number B. Using A, തൊട്ടുമുന്നത്തെ result ഉപയോഗിച്ച് that is using A, find area of the ellipse x equal to a cos t and y equal to b sin t where a greater than 0 and b greater than 0 t vary from 0 to 2 pi. Thottumun enna parane
that is area kandupidikanengile green's theorem ubayichu area kandupidikanengile namukku vera oru equation kodi undu le endana that is double integral over r da idana nammude region oru r kitti kaiyna adinte region de value region de area that is double integral over r da idana sherike this equal to thottu munnathe nammude result ubayichu endana 1 by 2 into close integral over c minus y dx plus x dy calculate cheyda mathi alle adan thottu munne nammal use cheyde thottu munnathe theorem adayirunnu result adayirunnu that is let r be the region bounded by the base wise smooth curve c that is it is equal to endana edana nammude region adinte area kandupidikanengil endu cheyda mathi 1 by 2 into close integral over c line integral evaluate cheyda mathi ലൈൻ ഇന്റഗ്രൽ ഉപയോഗിച്ച് നമുക്ക് എന്ത് ചെയ്യാം ഏരിയ കണ്ടുപിടിക്കാൻ പറ്റും ഏതാണ് റിസൾട്ട് ദാറ്റ് ഈസ് ഏരിയ ഈക്വൽ ടു ഡബിൾ ഇന്റഗ്രൽ ഓവർ ആർ എ ഇൻറ്റു ഡി ഇസ് ഈക്വൽ ടു 1 ബൈ 2 ഇൻറ്റു ക്ലോസ് ഇന്റഗ്രൽ ഓവർ സി മൈനസ് വൈ ഡി എക്സ് പ്ലസ് എക്സ് ഡി വൈ ഓക്കെ ദാറ്റ് ഈസ് നമുക്ക് എന്ത് ചെയ്യണം എലിപ്സിന്റെ ഏരിയ കണ്ടുപിടിക്കണം എന്താണ് എലിപ്സിന്റെ ഏരിയ ദാറ്റ് ഈസ് എലിപ്സിന്റെ ഏരിയ നമ്മൾ എലിപ്സിന്റെ പാരാമീറ്റർ ഇക്വേഷൻ തന്നിട്ടുണ്ട് അല്ലേ എക്സ് ഈക്വൽ ടു എ കോസ് ടി വൈ ഈക്വൽ ടു ബി സൈൻ ടി ആണ് ഇത് ഏതാണ് എലിപ്സ് x square divided by a square plus y square divided by b square equal to 1 first chapter നമ്മൾ പഠിച്ചു ഇതിന്റെ പാരാമീറ്റർ ഇക്വേഷൻ ആണ് നമുക്ക് ക്വസ്റ്റ്യൻ തന്നുള്ളത് ദാറ്റ് ഈസ് ഇത് x square divided by a square ആണെങ്കിൽ x ആക്സിസിൽ a യിലും മൈനസ് a യിലും ടച്ച് ചെയ്യുന്നു അല്ലേ y ആക്സിസിൽ b യിലും മൈനസ് b യിലും ടച്ച് ചെയ്യുന്നു അതാണ് ഇതിന്റെ മീനിംഗ് x equal to a cos t പറഞ്ഞു കഴിഞ്ഞാൽ x ആക്സിസിൽ a യിലും മൈനസ് a യിലും ടച്ച് ചെയ്യുന്നു y ആക്സിസിൽ b യിലും മൈനസ് b യിലും ടച്ച് ചെയ്യുന്നു നമുക്ക് കണ്ടുപിടിക്കേണ്ടത് തൊട്ട് മുന്നത്തെ റിസൾട്ട് ഉപയോഗിച്ച് ഇതിന്റെ ഏരിയ കണ്ടുപിടിക്കണം എന്താണ് എലിപ്സിന്റെ ഏരിയ എലിപ്സിന്റെ ഏരിയ ഈക്വൽ ടു പൈ ഇൻറ്റു എ ഇൻറ്റു ബി അല്ലേ എന്താണ് സർക്കിളും എലിപ്സും നമ്മൾ വ്യത്യാസം സർക്കിൾ ആണെങ്കിൽ ഈ ഡിസ്റ്റൻസും ഈ ഡിസ്റ്റൻസും ഈക്വൽ ആയിരിക്കും അങ്ങനെയാണെങ്കിൽ ഇവിടെ ഏരിയ എന്തായിരിക്കും പൈ ഇൻറ്റു ഏതാണോ ഡിസ്റ്റൻസ് എ ആണെങ്കിൽ എ സ്ക്വയർ വരും അല്ലേ ദാറ്റ് ഈസ് റേഡിയസ് എ ആയിട്ടുള്ള സർക്കിൾ ആണെങ്കിൽ പൈ എ സ്ക്വയർ വരും എലിപ്സ് ആണെങ്കിലോ ഇതും ഇതും ഡിഫറെൻ്റ് ആണ് അല്ലേ ദെയർഫോർ പൈ ഇൻറ്റു എ ബി ദാറ്റ് ഈസ് നമുക്ക് കിട്ടേണ്ട ആൻസർ എന്താണ് ദാറ്റ് ഈസ് ഏരിയ ഈക്വൽ ടു പൈ ഇൻറ്റു എ ബി ഈ റിസൾട്ട് ഉപയോഗിക്കണം ഓക്കെ ദാറ്റ് ഈസ് ഏരിയ ഈക്വൽ ടു നമുക്ക് കണ്ടുപിടിക്കാം ഏരിയ ഈക്വൽ ടു ദിസ് ഈക്വൽ ടു 1 ബൈ 2 ഇൻറ്റു ക്ലോസ് ഇൻറ്റഗ്രൽ ഓവർ സി മൈനസ് വൈ ഡി എക്സ് പ്ലസ് എക്സ് ഇൻറ്റു ഡി വൈ എങ്ങനെ നമ്മൾ ഇവാലുവേറ്റ് ചെയ്യാം നമ്മൾ പഠിച്ചിട്ടുണ്ട് ലൈൻ ഇൻറ്റഗ്രൽ ഇവാലുവേറ്റ് പഠിച്ചിട്ടുണ്ട് എക്സ് ഈക്വൽ ടു വൈ ഈക്വൽ ടു തന്നിട്ടുണ്ടെങ്കിൽ അത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം അത് പാരാമെട്രിക് ഇക്വേഷൻ ആണെങ്കിൽ ടി വിത്ത് റെസ്പെക്ട് ടു ടി ആണെങ്കിൽ ഡി എക്സിനെയും ഡി വൈനെയും എന്ത് ചെയ്യും ഇൻ ടേംസ് ഓഫ് ടിയിലേക്ക് മാറ്റണം എന്നിട്ട് എന്ത് ചെയ്യണം ടിയുടെ ലിമിറ്റും കൊടുക്കണം ദാറ്റ് ഈസ് ദിസ് ഈക്വൽ ടു 1 ബൈ 2 ഇൻറ്റു എന്താണ് വൈ ദാറ്റ് ഈസ് ഇന്റഗ്രൽ ലിമിറ്റ് നോക്കി ലിമിറ്റ് ഡയറക്റ്റ് തന്നിട്ടുണ്ട് അല്ലെ ലിമിറ്റ് ഈക്വൽ ടു നമുക്ക് തന്നിട്ടുണ്ട് ടി ടു സീറോ ടു ഇൻഫിനിറ്റി ആണ് അല്ലെ ടി വാരി ചെയ്യുന്നത് സോറി സീറോ ടു 2 പൈ ആണ് ദാറ്റ് ഈസ് മൈനസ് എന്താണ് വൈ വൈ ഈക്വൽ ടു ബി സൈൻ ടി ദാറ്റ് ഈസ് ബി സൈൻ ടി ഇൻറ്റു ഡി എക്സ് എങ്ങനെ ഡി എക്സ് കണ്ടുപിടിക്കും ദാറ്റ് ഈസ് എക്സ് ഈക്വൽ ടു എ കോസ് ടി തന്നിട്ടുണ്ടെങ്കിൽ ഡി എക്സ് ഡിവൈഡ് ബൈ ഡി ടി എന്താണ് ദാറ്റ് ഈസ് ദിസ് ഈക്വൽ ടു മൈനസ് എ സൈൻ ടി അല്ലേ കോസ് ടിയുടെ ഡെറിവേറ്റീവ് മൈനസ് സൈൻ ടി ദാറ്റ് ഈസ് ഡി എക്സ് ഈക്വൽ ടു എങ്ങനെ എഴുതാം മൈനസ് എ സൈൻ ടി ഇൻറ്റു ഡി ടി എന്ന് എഴുതാം അല്ലേ ദാറ്റ് ഈസ് ഇവിടെ നമുക്ക് എന്ത് എഴുതാം മൈനസ് എ സൈൻ ടി ഡി ടി എന്ന് എഴുതാം നെക്സ്റ്റ് പ്ലസ് അടുത്ത ടേം എക്സ് ദാറ്റ് ഈസ് എ കോസ് ടി നെക്സ്റ്റ് എന്താണ് ഡി വൈ അല്ലേ ഡി വൈ എന്താണ് വൈ ഈക്വൽ ടു സൈൻ ബി സൈൻ ടി ആ ദെൻ ഡി വൈ ബൈ ഡി ടി എന്ത് വരും ദറ്റ്സ് ഈക്വൽ ടു ബി കോസ് ടി എന്ന് വരും അല്ലേ ദറ്റ് ഈസ് ഡി ടി എന്ത് വരും ദാറ്റ് ഈസ് സോറി ഡി വൈ എന്ത് വരും ബി കോസ് ടി ഇൻറ്റു ഡി ടി എന്ന് വരും ഓക്കെ വളരെ സിമ്പിൾ ഫോമിലേക്ക് മാറി ദാറ്റ് ഈസ് ദിസ് ഈക്വൽ ടു 1 ബൈ 2 ഇൻറ്റു ഇൻറ്റഗ്രൽ 0 ടു 2 പൈ മൈനസ് ഇൻറ്റു മൈനസ് പ്ലസ് എ ഇൻറ്റു ബി ദാറ്റ് ഈസ് എ ബി സൈൻ സ്ക്വയർ ടി പ്ലസ് ഇവിടെയോ എ ബി കോസ് സ്ക്വയർ ടി എ ബി കോസ് സ്ക്വയർ ടി നെക്സ്റ്റ് ഇവിടെയും ഡി ടി ഉണ്ട് അല്ലേ ഇവിടെയും ഡി ടി ഉണ്ട് ഇവിടെയും ഡി ടി ഞാൻ കോമൺ ആയിട്ട് പുറത്തേക്ക് ദാറ്റ് ഈസ് ഇൻറ്റു ഡി ടി നമുക്ക് എന്ത് ചെയ്യാം എ ബി പുറത്തേക്ക് എടുക്കാം അല്ലേ രണ്ട് സൈഡിലും എ ബി പുറത്തുണ്ട് എ ബി കോമൺ ആണ് ദാറ്റ് ഈസ് 1 ബൈ 2 ഇൻറ്റു എ ബി ഇൻറ്റു ഇൻറ്റഗ്രൽ 0 ടു 2 പൈ സൈൻ സ്ക്വയർ ടി പ്ലസ് കോസ് സ്ക്വയർ ടി എല്ലാവർക്കും അറിയുന്ന റിസൾട്ട് സൈൻ സ്ക്വയർ ടി പ്ലസ് കോസ് സ്ക്വയർ ടി ദാറ്റ് ഈസ് ദിസ് ഈക്വൽ ടു 1 ദാറ്റ് ഈസ് ദിസ് ഈക്വൽ ടു 1 ബൈ 2 ഇൻറ്റു എ ബി ഇൻറ്റഗ്രൽ 0 ടു 2 പൈ 1 ഇൻറ്റു ഡി ടി ദാറ്റ് ഈസ് ദിസ് ഈക്വൽ ടു എന്ത് വരും 1 ബൈ 2 ഇൻറ്റു എ ബി ഇതിൻ്റെ ഇൻറ്റഗ്രൽ ടി വരും ടി കപ്പർ ലിമിറ്റ് ലോ ഇൻറ്റു സബ്സ്റ്റിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ 2 പൈ എന്ന് വരും ദാറ്റ് ഈസ് 2 പൈ മൈനസ് 0 ദാറ്റ്സ് ഈക്വൽ ടു 1 ബൈ 2 എ ബി ഇൻറ്റു 2 പൈ
pi 2 2 cancel edu kenya final answer pi ab idana answer clear ana sir clear okay next extension of green's theorem extension of green's theorem to region with the hole okay njan oru region edukkan po or region eduthu that is c1 enna oru curve with orientation anti clockwise direction next idu complete alla region idinte agathoru hole undu that is idana nammude region ee rendu curve inde edayile that is ee orientation eppozhaanu orientation positive orientation nu parayam നമ്മൾ ആ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കിക്കണം നമുക്ക് ഈ ഒരു കർവ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഇത് നമ്മുടെ റീജൻ ആണെങ്കിൽ ആറ് ഈ ഞാൻ വരച്ചിട്ടുള്ള ഈ റീജൻ ആറാണെങ്കിൽ പോസിറ്റീവ് ഓറിയൻറ്റേഷൻ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം ഇങ്ങോട്ട് വേണമെങ്കിൽ എഴുതാം അല്ലെങ്കിൽ തിരിച്ച് ഇങ്ങനെ എഴുതാം അല്ലേ ഒന്ന് ആറ് നമുക്ക് എന്ത് ചെയ്യാം ഇങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെ എഴുതാം ഇത് പോസിറ്റീവ് ഓറിയൻറ്റേഷനാണ് ഇത് നെഗറ്റീവ് ഓറിയൻറ്റേഷനാണ് എപ്പോഴാണ് പോസിറ്റീവ് ഓറിയൻറ്റേഷൻ എന്ന് പറയാം That is, നമ്മുടെ റീജിയണിൽ ഈ ഓറിയൻറ്റേഷൻ നമ്മൾ നടക്കുകയാണെങ്കിൽ ഈ കർവിലൂടെ ഈ ഓറിയൻറ്റേഷൻ നമ്മൾ നടന്നു പോവുകയാണെങ്കിൽ നമ്മുടെ എപ്പോഴും ലെഫ്റ്റ് സൈഡിലായിരിക്കണം നമ്മൾ റീജിയൻ അപ്പോൾ ഈ ഡയറക്ഷനിൽ പോകുമ്പോൾ ഇതാണ് നമ്മുടെ ലെഫ്റ്റ് ഇതാണ് നമ്മുടെ റൈറ്റ് ശരിയല്ലേ ശരിയല്ലേ അജിത്ത് ക്ലിയർ അല്ലേ അങ്ങനെയാണെങ്കിൽ പറയും ഈ റീജിയൻ വെച്ച് ഈ റീജിയുമായി കമ്പയർ ചെയ്യുമ്പോൾ ഇതാണെന്ത് പോസിറ്റീവ് ഓറിയൻറ്റേഷൻ നെക്സ്റ്റ് ഇങ്ങനെയാണെങ്കിലോ ഇത് നെഗറ്റീവ് ഓറിയൻറ്റേഷനാണ് അപ്പോൾ നമ്മുടെ റീജിയൻ ഇതാണെങ്കിൽ ഈ കർവ് C1 പറഞ്ഞു കഴിഞ്ഞാൽ ഓറിയൻറ്റേഷൻ ഇതാണ് ഇതാണ് പോസിറ്റീവ് ഓറിയൻറ്റേഷൻ പക്ഷേ ഈ ഒരു കർവ് നമ്മൾ ഓറിയൻറ്റേഷൻ ഇങ്ങനെ ആവണം പോസിറ്റീവ് ഓറിയൻറ്റേഷൻ ആവണമെങ്കിൽ ഈ ഡയറക്ഷനിലൂടെ പോകുമ്പോഴാണ് ഈ ഭാഗം ലെഫ്റ്റ് വരിക ഈ കർവിലൂടെ ഈ ഡയറക്ഷൻ പോകുമ്പോഴാണ് നമ്മൾ ഈ റീജിയൻ നമ്മൾ ലെഫ്റ്റ് സൈഡ് വരിക ദാറ്റ് ഈസ് ഇതാണ് ഓറിയൻറ്റേഷൻ ക്ലിയർ ആണോ യെസ് സർ ഓക്കെ 1 മിനിറ്റ് ഓക്കെ അപ്പോൾ ഞാൻ ഇനി എടുക്കുന്നത് ഒരു റീജിയൻ എടുത്തു ഒരു റീജിയൻ എടുത്തു അതിനൊരു ഹോൾ ഉണ്ട് ദാറ്റ് ഈസ് ഇതാണ് നമ്മുടെ റീജിയൻ ഇത് സാധാരണ ഓറിയൻറ്റേഷൻ ഇത് നമ്മുടെ റീജിയൻ ആണെങ്കിൽ ഓറിയൻറ്റേഷൻ എങ്ങനെ കൊടുക്കണം ഈ കർവിന് ഈ ഒരു ഓറിയൻറ്റേഷനും അകത്തുള്ള കർവിന് ഈ ഒരു ഓറിയൻറ്റേഷനും കൊടുക്കണം ഓക്കെ ഇനി നമ്മൾ എങ്ങനെ ഇതിനെ ഇവാലുവേറ്റ് ചെയ്യും എങ്ങനെ ഇവിടെ ഗ്രീൻ തിയറം ഉപയോഗിക്കും ഇവിടെ നമ്മൾ കംപ്ലീറ്റ് ക്ലോസ്ഡ് കർവ് റീജിയൻ ഇതാണെങ്കിൽ നമ്മൾ സാധാരണ എന്ത് ചെയ്യും ഏതാണോ റീജിയൻ ആ റീജിയൻ്റെ ചുറ്റുമാണ് നമ്മൾ എന്ത് ചെയ്യുക സി എടുക്കുക അല്ലേ ദാറ്റ് ഈസ് ഇത് റീജിയൻ ആയി ഇങ്ങനെ എടുക്കും പക്ഷെ ഇവിടെ നമ്മൾ എങ്ങനെ രണ്ട് കർവിനെയും കണക്ട് ചെയ്യും നമ്മൾ ചെയ്യാൻ പോണത് ഇവിടെ എന്ത് ചെയ്യും ഇവിടെ ഇതിനെ സ്പ്ലിറ്റ് ചെയ്യും ഈ റീജിയനെ നമ്മൾ സ്പ്ലിറ്റ് ചെയ്യും ദാറ്റ് ഈസ് ഈ സെയിം കർവ് തന്നെയാണ് ഞാൻ വരയ്ക്കുന്നത് ദാറ്റ് ഈസ് ഈ ഒരു കർവിനെ ഞാൻ C1 ഇത് ദാറ്റ് ഈസ് ഇതാണ് ഓറിയൻറ്റേഷൻ നെക്സ്റ്റ് ഇതാണ് ഓറിയൻറ്റേഷൻ ഞാൻ ഈ റീജിയനെ രണ്ട് റീജിയൻ ആക്കാൻ പോവാ ഇവിടെ ബ്രേക്ക് ചെയ്യാൻ പോവാ ഇവിടെയും ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ ഇവിടെയും ബ്രേക്ക് ചെയ്യാം ദാറ്റ് ഈസ് ഇത് ഒരു റീജിയൻ ഇതിനെ ഞാൻ R1 വിളിച്ചു ഇത് R2 എന്ന റീജിയൻ വിളിച്ചു നെക്സ്റ്റ് ഫസ്റ്റത്തെ ഓറിയൻറ്റേഷൻ നമ്മൾ ഇതിലൂടെ ഇങ്ങനെ പോയിട്ട് ഇങ്ങോട്ട് കയറുന്നു ഇതിലൂടെ ഇങ്ങനെ കയറിയിട്ട് ഇതിലൂടെ ഇങ്ങനെ കയറിയിട്ട് നെക്സ്റ്റ് ഇതിലൂടെ ഇങ്ങോട്ട് ഇറങ്ങിയിട്ട് തിരിച്ചിങ്ങനെ വരുന്നു അപ്പോൾ ഇവിടെ ഗ്രീൻ സീറോ ഉപയോഗിക്കാം ഇവിടെ ഹോളില്ല അല്ലേ ഹോളിപ്പോൾ ഇല്ല ഈ ഒരു റീജിയണിൽ ഹോളില്ല അതേപോലെ ഇവിടെ എന്താണ് നമ്മൾ ഈ ഓറിയൻറ്റേഷൻ ഇങ്ങനെ ആയിരുന്നു അല്ലേ ഇങ്ങനെ ആയിരുന്നു ദാറ്റ് ഈസ് ഇതിലൂടെ ഞാൻ കയറിയിട്ട് ഇതിലൂടെ ഇറങ്ങിയിട്ട് ഇവിടെ നോക്കി പുറത്തുള്ള റീജിയൻ ഇങ്ങനെ ആയിരുന്നു അല്ലേ ഓറിയൻറ്റേഷൻ ഇങ്ങനെ ആയിരുന്നു ദാറ്റ് ഈസ് ഇതിലൂടെ ഞാൻ ഇറങ്ങിയിട്ട് നെക്സ്റ്റ് ഇതിലൂടെ കയറി നെക്സ്റ്റ് ഇതിലൂടെ കയറി ഇങ്ങനെ വരുന്നു അപ്പോൾ ഇവിടെ ഒരു റീജിയൻ ആയി ഇവിടെ ഒരു റീജിയൻ ആയി ഇവിടെ ഈ രണ്ടിൽ നമുക്ക് എന്ത് ചെയ്യാം ഗ്രീൻ സീറോ ഉപയോഗിക്കാം ക്ലിയർ ആണോ മനസ്സിലായോ നമ്മൾ ഈ ഈ അകത്ത് ഈ ഒരു ഭാഗത്ത് നമുക്ക് ഇവാലുവേറ്റ് ചെയ്യണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും ഇതിനെ സ്പ്ലിറ്റ് ചെയ്യും സ്പ്ലിറ്റ് ചെയ്ത് ചെയ്തിട്ട് ഇവിടെ രണ്ട് C1 C2 ഇതിൻ്റെ അകത്തുള്ളതിനെ ഞാൻ C1 അടുത്തുള്ളതിനെ C2 രണ്ട് കർവ് ആക്കിയെടുത്തു എന്നിട്ട് ഈ രണ്ട് കർവിൽ നമ്മൾ എന്ത് ചെയ്തു ഗ്രീൻ സീറോ ഉപയോഗിക്കുന്നു അതാണ് മെത്തേഡ് ദാറ്റ് ഈസ് നമ്മൾ ചെയ്യാൻ പോണത് ഡബിൾ ഇൻ്റഗ്രൽ അതാണ് നമ്മുടെ റീജിയൻ ഇതാണ് നമ്മൾ ഫസ്റ്റ് റീജിയൻ അല്ലേ ഇതാണ് നമ്മുടെ റീജിയൻ ദാറ്റ് ഈസ് ഈ റീജിയൻ R എന്ന് എടുത്തു ദാറ്റ് ഈസ് ഡബിൾ ഇൻ്റഗ്രൽ ഓവർ R ഡോ Q
q divided by dou x minus dou p divided by dou y. ഇതാണ് ഗ്രീൻസ് തിയറം അല്ലേ? ഇൻടു ഡി എ ഇത് കാൽക്കുലേറ്റ് ചെയ്യാൻ വേണ്ടി ചെയ്യുന്നത്, ദാറ്റ് ഈസ് ഇതിനെ ഞാൻ സ്പ്ലിറ്റ് ചെയ്തു അല്ലേ, രണ്ടെണ്ണം സ്പ്ലിറ്റ് ചെയ്തു, എന്നിട്ട് ഇതിനെ റീജിയൻ 1 ഇതിനെ റീജിയൻ 2 എന്ന് വിളിച്ചു. ഈ റീജിയനും കണ്ടുപിടിക്കും, ഈ റീജിയനും കണ്ടുപിടിക്കും. ദാറ്റ് ഈസ് ദിസ് ഡബിൾ ഇന്റഗ്രൽ ഓവർ r1 dou q divided by dou x minus dou p divided by dou y into dA plus കഴിഞ്ഞിട്ടില്ല ഡബിൾ ഇന്റഗ്രൽ ഓവർ r2 dou q divided by dou x plus dou p divided by dou y into dA. That is this equal to ഒന്നാമത്തെ കർവിനെ ഞാൻ c1 എന്ന് വിളിച്ചു, ഇതിനെ ഞാൻ c1 എന്ന് വിളിക്കാൻ പോവാ. ഇതിനെ ദാറ്റ് ഈസ് c1 പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് ഓറിയന്റേഷൻ അല്ലേ. ഇതിൽ കൂടി കയറി, നെക്സ്റ്റ് ഇതിലൂടെ ഇങ്ങോട്ട് കയറി, നെക്സ്റ്റ് ഇതിലൂടെ പോയിട്ട് നെക്സ്റ്റ് ഇതിലൂടെ ഇറങ്ങി, നെക്സ്റ്റ് ഇതിൽ കൂടി കയറി. ദാറ്റ് ഈസ് ദി സി വൺ. ശരിക്കും പറഞ്ഞാൽ അടുത്ത ഒന്ന്, ഫസ്റ്റ് നമ്മൾ കർവ് എങ്ങനെയായിരുന്നു? ഇത് ഇങ്ങനെ പോയി, ഇവിടെ ഓറിയന്റേഷൻ അല്ലേ. അതേപോലെ അകത്തുള്ളതിന്റെ നേരെ റിവേഴ്സ്. അപ്പോൾ സീറ്റ് ഞാൻ എടുക്കുന്നത് ഇതാണ്, ദാറ്റ് ഈ സീറ്റ് എടുക്കുന്നത് ഇതിലൂടെ പോയി വീണ്ടും ഇതിലൂടെ ഇങ്ങോട്ട് കയറി, നെക്സ്റ്റ് ഈ താഴിലൂടെ വന്ന് അല്ലെ, ഈ ഹോളോട് ഒഴിവാക്കി, ഒന്ന് മുകളിൽ കൂടി പോയി, ഒന്ന് താഴെ കൂടി വന്ന് വീണ്ടും ഇതിലൂടെ ഇറങ്ങി ഇത്. That is this equal to integral over r1 parneyina da over c1 alle line integral evaluate cheyda madi. That is close integral over c1 dou p divided by dou q divided by dou x minus dou p divided by dou y into dA. That is plus adutathu integral over r2 parneyanda, that is line integral ubayich cheyumbo that is closed, adum endana orientation nokke, adum counter clockwise direction alle. That is this equal to ശരിയല്ലേ, രണ്ട് കോണ്ടർ ക്ലോക്ക് വൈസ് ആയി, ഇതും കോണ്ടർ ക്ലോക്ക് വൈസിലാണ്, ഇതിലൂടെ ഇങ്ങനെ പോണു, അതും ഇതും ഇതിലൂടെ ഇങ്ങനെ പോണു, ആന്റി ക്ലോക്ക് വൈസ് ഡയറക്ഷൻ, ദാറ്റ് ഈസ് പോസിറ്റീവ് ഓറിയന്റേഷൻ. ദാറ്റ് ഈസ് ക്ലോസ്ഡ് ഇന്റഗ്രൽ ഓവർ സി ടു ഡോ ക്യു ഡിയഡ് ബൈ ഡോ എക്സ് മൈനസ് ഡോ പി ഡിയഡ് ബൈ ഡോ വൈ ഇൻടു ഡി എ. ക്ലിയർ ആണോ? ക്ലിയർ സർ. ഓക്കെ, ദാറ്റ് ഈസ് നമുക്ക് സിംപിളി നമുക്ക് എങ്ങനെ എഴുതാം, ദിസ് ഈക്വൽ ടു ക്ലോസ് ഇന്റഗ്രൽ ഓവർ സി വൺ, സോറി ഇവിടെ ഇവിടെ ഡബിൾ ഇന്റഗ്രൽ ഉപയോഗിക്കട്ടോ, ഞാൻ തെറ്റ് എഴുതിയതാണ്. ദാറ്റ് ഈസ് ഇത് സെയിം സ്റ്റെപ്പ് ആണ്, ഞാൻ ഇവിടെ ഇങ്ങനെ ഒരിക്കലും എഴുതാൻ പറ്റില്ല, ഈ ഡബിൾ ഇന്റഗ്രലിനെ ഇവിടെ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ആർ വൺ പറയുന്നത് പ്ലസ്, ഇത് രണ്ടും രണ്ട് റീജിയന്റെയും സം അല്ലേ, നമ്മള് ടോട്ടൽ റീജിയൻ അല്ലേ. തെറ്റി, ബൈ മിസ്റ്റേക്ക്, ബൈ മിസ്റ്റേക്ക്. ഓക്കെ, മൈനസ് ആണത്. That is this equal to, ഞാൻ ഈ സ്റ്റെപ്പ് മായ്ക്കാൻ പോവാണ്, കാരണം ഡബിൾ ഇന്റഗ്രൽ എഴുതുമ്പോഴാണ് നമ്മൾ എന്ത് ചെയ്യാം, ഡോ ക്യൂ ഡിയഡ് ബൈ ഡോ ക്യൂ ഡിയഡ് ബൈ ഡോ എക്സ് എഴുതുന്നത്. ദാറ്റ് ഈസ് ദിസ് ഈക്വൽ ടു ക്ലോസ് ഇന്റഗ്രൽ ഓവർ സി വൺ, നെക്സ്റ്റ് പി ഡി എക്സ് പ്ലസ് ക്യൂ ഡി വൈ പ്ലസ്. അതേപോലെ ഇത് മനസ്സിലായില്ലേ ഞാൻ ഇപ്പോൾ എഴുതുന്നത്, കാരണം ഇതെന്താണ്, ഗ്രീൻ തിയറം ആർ ടൂൽ ഉപയോഗിച്ചു. ദാറ്റ് ഈസ് ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് അല്ലേ, ഇന്റഗ്രൽ ഓവർ സി വൺ പി ഡി എക്സ് പ്ലസ് ക്യൂ ഡി വൈ. ക്ലിയർ അല്ലേ? അതേപോലെ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ക്ലോസ് ഇന്റഗ്രൽ ഓവർ സി ടു, ഇതും എന്താണ്, ഗ്രീൻ തിയറം ഓവർ ആർ ടു ലാണ് ഉപയോഗിച്ചത്. ദാറ്റ് ഈസ് ദിസ് ഈക്വൽ ടു അഗൈൻ പി ഡി എക്സ് പ്ലസ് ക്യൂ ഡി വൈ. ഓക്കെ, ദാറ്റ് ഈസ് സി വൺ പ്ലസ് സി ടു. ഈ കർവ് കംപ്ലീറ്റ് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്താം, ദാറ്റ് ഈസ് സി വൺ പ്ലസ് സി ടു, ദാറ്റ് ഈസ് ക്ലോസ്ഡ് ഇന്റഗ്രൽ ഓവർ സി പി ഡി എക്സ് പ്ലസ് ക്യൂ ഡി വൈ എന്ന് എഴുതാം. ഈ സി പറഞ്ഞു കഴിഞ്ഞാൽ എന്താ, സി നമ്മൾ ഡിഫൈൻ ചെയ്യാൻ, സി പറഞ്ഞു കഴിഞ്ഞാൽ ഈ സി വൺ എന്ന കർവിലും ഇന്റഗ്രേറ്റ് ചെയ്യുക, സി ടു എന്ന കർവിലും ഇന്റഗ്രേറ്റ് ചെയ്യുക, ഇതിനെ സിമ്പിൾ ആക്കി എഴുതി എന്നുള്ളൂ. ക്ലിയർ ആണോ? ഓക്കെ, ഇനി പ്രോബ്ലത്തിലേക്ക് പോവാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഇവാലുവേറ്റ് ദ ലൈൻ ഇന്റഗ്രൽ line integral close integral over c minus y divided by x square plus y square dx plus x divided by x square plus y square into dy, where c equal to over c and where c equal to c1 union c2, c1 is the square with the vertices with the vertices 2 minus 2, next 2 2, next minus 2 2 and minus 2 minus 2 in the counter clockwise direction, in the counter clockwise direction, and c2, and c2 is the circle
that is x square plus y square equal to 1 in the clockwise direction. In the clockwise direction. Okay, see ya. That is namukku thannittunde. Njan onnukoodiyum rewrite cheyane. Namukku evaluate cheyanadu integral over c minus y divided by x square plus y square dx plus x divided by x square plus y square into dy. ഇനി ഈ c എന്ന c എന്നുള്ളത് രണ്ട് കർവിന്റെ യൂണിയാണ് c1 യൂണിയൻ c2 അതിലെ c1 പറഞ്ഞിട്ടുണ്ട് c1 പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്ക്വയർ ആണ് ആ സ്ക്വയറിന്റെ നാല് വെർട്ടീസ് നമുക്ക് തന്നിട്ടുണ്ട് ഏതൊക്കെയാണ് ദാറ്റ് ഈസ് 2 2 എന്ന വെർട്ടീസ് മൈനസ് 2 2 എന്ന വെർട്ടീസ് നെക്സ്റ്റ് മൈനസ് 2 മൈനസ് 2 എന്ന വെർട്ടീസ് അതുപോലെ തന്നെ 2 മൈനസ് 2 എന്ന വെർട്ടീസ് ദാറ്റ് ഈസ് 2 ലെങ്ത് ആണ് അല്ലേ സോറി 4 ലെങ്ത് ഉള്ള ഓരോ സൈഡ് ഉള്ള സ്ക്വയർ നെക്സ്റ്റ് അതിന്റെ അകത്താണ് നമ്മൾ x സ്ക്വയർ പ്ലസ് y സ്ക്വയർ ഈക്വൽ ടു ദാറ്റ് ഈസ് c1 ആണ് ഇത് ഇതിന്റെ ഓറിയന്റേഷൻ ദാറ്റ് ഈസ് ഇതാണ് ഞാൻ ഈ വരച്ചുള്ളതാണ് ദാറ്റ് ഈസ് ഈ ഒരു കർവ് ആണ് എന്ത് c1 എന്നുള്ളത് ഓക്കേ c2 പറഞ്ഞു കഴിഞ്ഞ കർവ് ഏതാണ് ദാറ്റ് ഈസ് x സ്ക്വയർ പ്ലസ് y സ്ക്വയർ ഈക്വൽ ടു 1 ദാറ്റ് ഈസ് യൂണിറ്റ് സർക്കിൾ ദാറ്റ് ഈസ് ഇത് യൂണിറ്റ് സർക്കിൾ ദാറ്റ് ഈസ് സർക്കിൾ അല്ലേ ദാറ്റ് ഈസ് c1 c സോറി c2 ഇത് c1 ഇത് c2 C1 ന്റെ ഓറിയന്റേഷൻ കൗണ്ടർ ക്ലോക്ക് വൈസ് ഡയറക്ഷൻ പറഞ്ഞിട്ടുണ്ട് C2 യുടെ ഓറിയന്റേഷൻ ദാറ്റ് ഈസ് ക്ലോക്ക് വൈസ് ഡയറക്ഷൻ പറഞ്ഞിട്ടുണ്ട് ദാറ്റ് ഈസ് ഇത് അപ്പോൾ രണ്ടിന്റെയും ഡിഫറെന്റ് ഡയറക്ഷൻ ആണ് ഓക്കേ ദാറ്റ് ഈസ് നമുക്ക് തൊട്ടുമുന്നത്തെ പോലെ ഇവാലുവേറ്റ് ചെയ്യാം ഇവാലുവേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് വരും ഇവിടെ ഓക്കെ ആദ്യം നമുക്ക് എന്ത് ചെയ്യാം പി കണ്ടുപിടിക്കാം പി എന്താണ് ഡി എക്സിന്റെ കൂടുതലുള്ള ടേം ആണ് പി That is minus y divided by x square plus y square. Ini adutathu q. Q equal to x divided by x square plus y square. Namukku endha vendathu dou p divided by dou y kandupidikkanam. Adupole thane dou q divided by dou x kandupidikkam. Alle idu rendu evaluate cheythu kaiyal namukku endha answer kittum. That is this equal to dou p p equal to endirunu minus y divided by x square plus y square ayirunnu that implies dou p divided by dou y that is this equal to denominator into derivative of numerator minus numerator into derivative of denominator that is 2y with respect to y aanu cheynathu divided by denominator square that is x square plus y square whole square That is this equal to endirum x square kana minus 1 edond gunichu kenjal minus x square minus y square plus 2y square endirum divided by x square plus y square whole square that equal to namak endiyam 2y square minus y square that is plus y square that is y square minus x square whole divided by x square plus y square whole square ഓക്കെ ഇനി അതേപോലെ വിത്ത് റെസ്പെക്ട് ടു ക്യൂവിനെ വിത്ത് റെസ്പെക്ട് ടു എക്സ് കണ്ടുപിടിക്കാം ദാറ്റ് ഈസ് ഡോ ക്യൂ ഡിഡ് ബൈ ഡോ എക്സ് ദാറ്റ് ഈസ് എന്താണ് ക്യൂ ക്യൂ ഈക്വൽ ടു എന്തായിരുന്നു ക്യൂ ഈക്വൽ ടു എക്സ് ഡിവൈഡഡ് ബൈ വൈ സ്ക്വയർ പ്ലസ് എക്സ് സ്ക്വയർ ആയിരുന്നു ദാറ്റ് ഈസ് ഡോ ക്യൂ ഡിഡ് ബൈ ഡോ എക്സ് വീണ്ടും ഡിനോമിനേറ്റർ ഇൻറ്റു ദാറ്റ് ഈസ് വൈ സ്ക്വയർ പ്ലസ് എക്സ് സ്ക്വയർ ഇൻറ്റു ഡെറിവേറ്റീവ് ഓഫ് ന്യൂമറേറ്റർ മൈനസ് ന്യൂമറേറ്റർ ഇൻറ്റു ഡെറിവേറ്റീവ് ഓഫ് ഡിനോമിനേറ്റർ ഓൾ ഡിഡ് ബൈ ഡിനോമിനേറ്റർ സ്ക്വയർ ദാറ്റ് ഈസ് വൈ സ്ക്വയർ പ്ലസ് എക്സ് സ്ക്വയർ ഹോൾ സ്ക്വയർ That is this equal to again minus x square minus y square minus minus double plus one double that is plus x square plus x square plus y square minus 2x square divided by x square plus y square whole square that is equal to y square minus x square divided by x square plus y square whole square ഇല്ല രണ്ടും same ആണ് ല്ലേ y square that is dou p divided by dou y ചെയ്തതും dou q divided by dou x ചെയ്തതും same ല്ലേ that is this equal to നമുക്ക് evaluate ചെയ്യാം that is നമ്മൾ തൊട്ടുമുന്നേ പഠിച്ചു എങ്ങനെ ആ രീതിയിൽ വരികയാണെങ്കിൽ ല്ലേ നമ്മുടെ region that is ഒരു region ഇത് ഇതിന്റെ ഇടയിൽ ഇത് ക്ലോക്ക് വൈസ് ആന്റി ക്ലോക്ക് വൈസ് ഡയറക്ഷൻ ഇത് ക്ലോക്ക് വൈസ് ഡയറക്ഷനും ആണെങ്കിൽ നമ്മൾ എന്താ പഠിച്ചേ ദാറ്റ് ഈസ് ഡബിൾ ഇന്റഗ്രൽ ഓവർ സി ഡോ ക്യൂ ഡിഡ് ബൈ ഡോ എക്സ് മൈനസ് ഡോ പി ഡിഡ് ബൈ ഡോ വൈ ദിസ് ഈക്വൽ ടു ഇൻറ്റു ഡി എ ദിസ് ഈക്വൽ ടു എന്താണ് ദാറ്റ് ഈസ് ഇന്റഗ്രൽ ഓവർ സി തൊട്ടുമുന്നേ നമ്മൾ എന്താ എഴുതിയ തൊട്ടുമുന്നത്തെ റിസൾട്ട് എന്തായിരുന്നു നമ്മൾ എഴുതിയ
ലേ ദാറ്റ് ഈസ് ഈ ഇന്റഗ്രൽ ദിസ് ഈക്വൽ ടു ലേ ഇവിടെ നമ്മൾ ഇതിനെ ഒന്ന് കൂടി എഴുതാം ദിസ് ഈക്വൽ ടു ദാറ്റ് ഈസ് ക്ലോസ് ഇന്റഗ്രൽ ഓവർ സി പി ഡി എക്സ് പ്ലസ് ക്യു ഡി വൈ ദിസ് ഈക്വൽ ടു ഡബിൾ ഇന്റഗ്രൽ ഡോ ക്യു ഡിവൈഡ് ബൈ ഡോ എക്സ് മൈനസ് ഡോ പി ഡിവൈഡ് ബൈ ഡോ വൈ ഇൻടു ഡി എ ആണ് എഴുതിയത് അല്ലേ That is this equal to our result. If we have used the direct result, if we have used the other one, that is this is the same. Dou p divided by dou x and dou q divided by that is this equal to. Okay, I have written it. Result is direct. Written it opposite. That is this equal to integral over c, close integral over c, sum p of x y dx plus q of x y da. Sorry, d y. This equal to double integral over r. Yendo I quote it. Dou q divided by dou x minus dou p divided by dou y into d n. Even case re dou q divided by dou x dou p divided by dou y. Namma koi mitcha gitti the. Same answer ane. Dhiran dumi equala. Therefore, this equal to double integral over r is zero into d. Even that's equal to complete answer zero. Clear ana? Clear ana? Yes, sir. Okay. നെക്സ്റ്റ് ഇനി കുറച്ച് കാര്യങ്ങൾ ഇതിന്റെ കൂടെ തന്നെ കുറച്ച് കാര്യങ്ങൾ പറയണേ ഇപ്പൊ നമ്മൾ എടുത്ത റീജൻ എങ്ങനെയായിരുന്നു ദാറ്റ് ഈസ് ഇത് നെക്സ്റ്റ് ഇത് അതിന്റെ അകത്തൊരു ഹോൾ ഉണ്ട് ഇതിന്റെ ഇതിന്റെ ഓറിയന്റേഷൻ ഇതും ഇതിന്റെ ഓറിയന്റേഷൻ ഇതാണെങ്കിൽ വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാം അല്ലെ നെക്സ്റ്റ് അടുത്ത ഞാൻ എടുക്കുന്നത് ഇങ്ങനെയാണെങ്കിൽ ഇതൊരു കർവ് ദാറ്റ് ഈസ് കർവ് സി വൺ എന്നെടുത്തു ഞാൻ സി വൺ അതിന്റെ ഓറിയന്റേഷൻ ഇത് നെക്സ്റ്റ് അടുത്ത കർവ് ഇതെടുത്തു അതിന്റെ ഓറിയന്റേഷൻ സെയിം ഇത് That is C1, C2. നമുക്ക് ഈ റീജിയൺ നമുക്ക് ഇതിന്റെ ഇതിന്റെ നമ്മൾ എടുക്കുകയാണെങ്കിൽ ഇതിന്റെ ഏരിയ അല്ലെങ്കിൽ ഈ റീജിയൻ നമ്മുടെ റീജിയൻ ആയിട്ട് നമ്മൾ എടുക്കുകയാണെങ്കിൽ ഇവിടെ സി ടു എടുക്കാൻ പറ്റില്ല അല്ലെ സി ടുവിന് പകരം തിരിച്ചാ വേണ്ടത് ശരിക്കും ഇങ്ങോട്ടുള്ള റീജിയൻ ആണ് വേണ്ടത് സി വണ് ഇതും കാരണം ഈ റീജിയൻ പോസിറ്റീവ് ഓറിയന്റേഷൻ ഈ റീജിയൻ ബോണ്ട് ചെയ്യുന്നത് രണ്ട് കർവാണ് ഒന്നാമത്തെ കർവ് ഇത് നെക്സ്റ്റ് രണ്ടാമത്തെ കർവ് ഇത് അപ്പോൾ റീജിയൻ നോക്കിയിട്ട് നമ്മൾ എപ്പോഴും കർവ് പോസിറ്റീവ് ഓറിയന്റേഷൻ എപ്പോഴും പോസിറ്റീവ് ഓറിയന്റേഷൻ ആക്കിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുക ഇവാലുവേറ്റ് ചെയ്യുക ദാറ്റ് ഈസ് റീജിയൻ നമ്മൾ ഈ റീജിയൻ എടുക്കുകയാണെങ്കിൽ സി വണ്ണും സി ടും പോസിറ്റീവ് ഓറിയന്റേഷൻ ആയിരിക്കണം നോക്കിക്കഴിഞ്ഞാൽ സി വൺ പോസിറ്റീവ് ഓറിയന്റേഷനാണ് കാരണം സി വൺ എന്ന ഡയറക്ഷനിലൂടെ നമ്മൾ നടന്നു കഴിഞ്ഞാൽ നമ്മുടെ ലെഫ്റ്റ് സൈഡിലാണ് നമ്മൾ റീജിയൻ പക്ഷെ സി ടു എന്ന ഇതിലൂടെ നമ്മൾ നടന്നു കഴിഞ്ഞാൽ സി ടു എന്ന കർവിലൂടെ തന്നിട്ടുള്ള ഓറിയന്റേഷനിൽ നമ്മൾ നടന്നു കഴിഞ്ഞാൽ നമ്മുടെ ലെഫ്റ്റ് സൈഡ് എന്താണ് ഇതാണ് റൈറ്റ് സൈഡ് ഇതാണ് എപ്പോഴും നമ്മൾ റീജിയൻ എന്തായിരിക്കണം റൈറ്റ് സൈഡ് ലെഫ്റ്റ് സൈഡിലായിരിക്കണം ഡെർഫോർ നമ്മൾ എന്തെടുക്കണം സി സി ടുവിനെ നമ്മൾ മൈനസ് സി ടു ആക്കി കൺസിഡർ ചെയ്യണം ദാറ്റ് ഈസ് നമ്മുടെ റീജിയൻ ഇത് കിട്ടണമെങ്കിൽ എന്തായിരിക്കണം സി വണ്ണ് നമ്മൾ എടുക്കണം അതേപോലെ മൈനസ് സി ടു ആണ് എടുക്കുക നേരെ ഓപ്പോസിറ്റ് ഡയറക്ഷൻ ദാറ്റ് ഈസ് സി എന്ന കർവ് എങ്ങനെ എടുക്കേണ്ടി വരും സി വൺ യൂണിയൻ മൈനസ് സി ടു എന്ന് എടുക്കേണ്ടി വരും ക്ലിയർ ആണോ അത് ക്ലിയർ ആണോ ഓക്കെ ദെയർഫോർ നമുക്ക് എന്ത് ചെയ്യാം ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ദെയർഫോർ നമുക്ക് എന്ത് ചെയ്യാം തൊട്ട് മുന്നത്തെ തിയറം ഇനി ഇതിൽ യൂസ് ചെയ്യാം അപ്പൊ രണ്ടും സെയിം ഡയറക്ഷൻ തന്നു കഴിഞ്ഞാൽ അകത്തുള്ളതും പുറത്തുള്ളതും സെയിം ഡയറക്ഷൻ ആന്റി ക്ലോക്ക് വൈസ് തന്നു കഴിഞ്ഞാൽ ഗ്രീൻ തിയറം എങ്ങനെ ഉപയോഗിക്കാൻ പറ്റുള്ളൂ ദാറ്റ് ഈസ് ഇന്റഗ്രൽ ഓവർ ഓവർ സി പി ഡി എക്സ് പ്ലസ് ക്യു ഡി വൈ ദിസ് ഈക്വൽ ടു ഈ സി എന്നുള്ളത് എങ്ങനെ എടുക്കേണ്ടി വരും സി ഈസ് ദി കർവ് സി വൺ യൂണിയൻ മൈനസ് സി ടു എന്ന് എടുക്കേണ്ടി വരും അല്ലേ ദാറ്റ് ഈസ് എന്നാലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ ദാറ്റ് ഈസ് ക്ലോസ് ഇന്റഗ്രൽ ഓവർ സി പി ഡി എക്സ് പ്ലസ് ക്യു ഡി വൈ ദിസ് ഈക്വൽ ടു ഡബിൾ ഇന്റഗ്രൽ ഓവർ ആർ ഡോ ക്യു ഡിവൈഡ് ബൈ ഡോ വൈ മൈനസ് ഡോ പി ഡിവൈഡ് ബൈ ഡോ എക്സ് ഓക്കെ ഇതിന്റെ തൊട്ട് മുന്നേ ഒരു സ്റ്റെപ്പ് എഴുതാം That is this equal to close integral over C പറഞ്ഞു കഴിഞ്ഞാൽ ദാറ്റ് ഈസ് സി വൺ പ്ലസ് മൈനസ് സി ടു മൈനസ് സി ടു ദാറ്റ് ഈസ് പി ഡി എക്സ് പ്ലസ് ക്യു ഡി വൈ എന്ന് എഴുതേണ്ടി വരും ദാറ്റ് ഈസ് ദിസ് ഈക്വൽ ടു രണ്ട് കർവിൽ നമ്മൾ എന്ത് ചെയ്യും ആഡ് ചെയ്യണം അല്ലേ ദാറ്റ് ഈസ് ഓവർ സി വൺ ഓവർ സി ടു കണ്ടുപിടിക്കേണ്ടി വരും ദാറ്റ് ഈസ് ഇന്റഗ്രൽ ക്ലോസ് ഇന്റഗ്രൽ ഓവർ സി വൺ പി ഡി എക്സ് പ്ലസ് ക്യു ഡി വൈ പ്ലസ് അതേപോലെ എന്താ ഇന്റഗ്രൽ ഓവർ മൈനസ് സി ടു നെക്സ്റ്റ് പി ഡി എക്സ് പ്ലസ് ക്യു ഡി വൈ എന്ന് എഴുതേണ്ടി വരും എന്താണ് ഇന്റഗ്രൽ ഇന്റഗ്രൽ ഓവർ മൈനസ് സി പി ഓഫ് എക്സ് അല്ലെങ്കിൽ പി ഡി എക്സ് പി ഓഫ് എക്സ് വൈ ഡി എക്സ് പ്ലസ് ക്യു ഓഫ് എക്സ് വൈ ഡി വൈ
this equal to property le padichittunde minus c aanu namukku endiyam ee minus ne ingotte eduthe edam alle minus of integral p of xy dx plus q of xy dy ennu edam that is nammal padichittunde enikku third chapter aanu thonnundu sorry third okay nammal property le padichittille idu line integral property le that is minus integral over minus c some function of x y like p of x y dx equal to e minus namukku ingotte edukkam padichittundo yes sir okay therefore aa property namukku endiyam ikkana complex lum ide property varunnundu appo enikku cheriya or confusion idu nammal eduthittundo that is ide namukku endiyam ingotte eduthe edam that is close integral over c1 idum close da close integral over c1 p dx plus q dy minus close integral over c2 karena c2 le minus ingotte eduthe edi p dx plus q dy okay ini ivide dou p divided by like dou q divided by dou x equal to dou p divided by dou y anengilo ee integral zero aanu thottu munne nammal padichu dou q divided by dou x dou p divided by dou y cheyumbo nammal onnum oru risk illada ottadikka endai zero aayi le ഇവിടെ നോക്കി ഇത് രണ്ടും ഈക്വൽ ആണെങ്കിൽ q നെ വിത്ത് റെസ്പെക്ട് x ചെയ്യുമ്പോഴും p നെ വിത്ത് റെസ്പെക്ട് y ചെയ്യുമ്പോഴും നമ്മൾ ഈക്വൽ ആണെങ്കിൽ പിന്നെ ഒന്നും ചെയ്യാനില്ല ഇതെന്താണ് ഇവിടെ കംപ്ലീറ്റ് സീറോ ആയി ല്ലേ ദാറ്റ് ഇംപ്ലൈസ് നമുക്ക് എന്ത് കിട്ടി ദാറ്റ് ഈസ് ദിസ് ഈക്വൽ ടു ഇത് ഈ സീറോ ഈക്വൽ ടു ദിസ് കിട്ടി ദെർഫോർ ക്ലോസ് ഇന്റഗ്രൽ ഓവർ c1 p dx q dy മൈനസ് ക്ലോസ് ഇന്റഗ്രൽ ഓവർ c2 p dx q dy ഈക്വൽ ടു സീറോ that implies close integral over c1 p dx plus q dy equal to close integral over c2 p dx plus q dy ennu kitti very very important aayittulla oru result nammal endokka condition aanu ee oru question cheyide ee oru result nammal ezhuthiyathu that is nammude oru curve nammude oru curve that is nammude region region idaanu adu aa rendu aa region bound cheyna curve same orientation aanengil നമുക്ക് എന്ത് ചെയ്യും ഇത് കൂടെ ഇന്റഗ്രേറ്റ് ചെയ്തു കഴിഞ്ഞാലും ഇത് കൂടെ ഇന്റഗ്രേറ്റ് ചെയ്തു കഴിഞ്ഞാലും എന്താണ് സെയിം ആൻസർ ആണ് മനസ്സിലായോ യെസ് സർ ഇതാണ് ഇന്റഗ്രൽ c1 ഇതാണ് ഇന്റഗ്രൽ ഓവർ c2 നമുക്ക് എന്താ കിട്ടിയത് ദാറ്റ് ഈസ് നമ്മുടെ റീജിയനിൽ ഒരു ഒരു കാര്യം കൂടി നമ്മുടെ റീജിയനിൽ എന്തായിരിക്കണം ഡോ q ഡിവൈഡ് ബൈ ഡോ x ഉം ഡോ p ഡിവൈഡ് ബൈ ഡോ y ഉം ഈക്വൽ ആണ് അതുപോലെ തന്നെ റീജിയൻ ബോണ്ട് ചെയ്യുന്ന കർവ് c1 ഉം c2 ഉം ആന്റി ക്ലോക്ക് വൈസ് ഡയറക്ഷൻ ആണെങ്കിൽ ആന്റി ക്ലോക്ക് വൈസ് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഡയറക്ഷനാണ് പക്ഷേ പോസിറ്റീവ് നെഗറ്റീവ് ഓറിയന്റേഷൻ പറഞ്ഞാൽ നമ്മൾ റീജിയനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും അത് ഏത് ഓറിയന്റേഷൻ ഏത് ഡയറക്ഷനാണെന്നുള്ളത് നമ്മൾ റീജിയനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും അപ്പോൾ നമുക്ക് തന്നിട്ടുള്ള റീജിയനിൽ രണ്ടും ആന്റി ക്ലോക്ക് വൈസ് ഡയറക്ഷനാണ് അതുപോലെ തന്നെ ഡോ ക്യൂ ഡിവൈഡ് ബൈ ഡോ എക്സ് ഈക്വൽ ടു ഡോ പി ഡിവൈഡ് ബൈ ഡോ വൈ ചെയ്ത് കഴിഞ്ഞാൽ സെയിം ആണെങ്കിൽ ഇത് രണ്ടും സെയിം ആണെങ്കിൽ സി വൺ കൂടി ചെയ്ത് കഴിഞ്ഞാൽ സി ടു കൂടി ചെയ്ത് കഴിഞ്ഞാൽ സെയിം ആൻസർ കിട്ടാം ഓക്കെ ഇത്രയും ക്ലിയർ ആണല്ലോ ഇമ്പോർട്ടന്റ് വെരി വെരി ഇമ്പോർട്ടന്റ് ആണ് എക്സാമിന് ചോദിക്കും എക്സാമിന് ചോദിക്കുമ്പോൾ വളരെ സിമ്പിൾ ആയിട്ട് നിങ്ങൾക്ക് എഴുതാൻ പറ്റും ക്വസ്റ്റ്യൻ ഇതാണ് തൊട്ട് മുന്നത്തെ അതേ സെയിം ടു മൈനസ് ടു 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 നെക്സ്റ്റ് മൈനസ് ടു ടു നെക്സ്റ്റ് ആൻഡ് ആൻഡ് മൈനസ് ടു മൈനസ് ടു ഇൻ ദി കൗണ്ടർ ക്ലോക്ക് വൈസ് ഡയറക്ഷൻ ഇൻ ദി കൗണ്ടർ ക്ലോക്ക് വൈസ് ഡയറക്ഷൻ ഇവാലുവേറ്റ് ഇവാലുവേറ്റ് ദ ലൈൻ ഇൻ്റഗ്രൽ integral over c minus y divided by x square plus y square dx plus x divided by x square plus y square dy that is ottumunatha same image aanu pakshe ivide otta curve thannittullu alle oru square mathrame thannittullu that is nammude function idaanu next namukku thannittulla ottumunatha same curve vera adinte agathonu curve thannittilla that is anti clockwise direction thannittunde counter clockwise direction aanu that is ide ഇത് 2 2 എന്ന പോയിന്റ് ഇത് മൈനസ് 2 2 എന്ന പോയിന്റ് ഇത് മൈനസ് 2 മൈനസ് 2 എന്ന പോയിന്റ് ദാറ്റ് ഈസ് 2 മൈനസ് 2 എന്ന പോയിന്റ് എങ്ങനെ ഇവാലുവേറ്റ് ചെയ്യും
എന്തെങ്കിലും ഒരു ഐഡിയ ഉണ്ടോ? ഗ്രീൻ സിയറം ഇവിടെ ഉപയോഗിക്കാൻ പറ്റുമോ? ഗ്രീൻ സിയറം ഇവിടെ ഉപയോഗിക്കാൻ പറ്റുമോ ഈ ഒരു റിസൾട്ടിൽ? നമ്മൾ പഠിച്ചിട്ടുണ്ട് ഗ്രീൻ സിയറം ഉപയോഗിക്കുന്ന കുറച്ച് കണ്ടീഷൻ ഉണ്ട്. നമ്മുടെ തന്നിട്ടുള്ള കർവ് എന്തായിരിക്കണം? റീജിയൻ ക്ലോസ്ഡ് ആയിരിക്കണം. രണ്ടാമത്തെ തന്നിട്ടുള്ള കർവ് ആന്റി ക്ലോക്ക് വൈസ് എനിക്കുള്ള പോസിറ്റീവ് ഓറിയന്റേഷൻ തോന്നുന്നില്ലെങ്കിൽ ആന്റി ക്ലോക്ക് വൈസ് ഡയറക്ഷൻ ആയിരിക്കണം. കർവ് സ്മൂത്ത് ആയിരിക്കണം അല്ലെ, പീസ് വൈസ് സ്മൂത്ത് ആയിരിക്കണം. സ്മൂത്ത് ആവണമെന്നില്ല, കാരണം ഇത് സ്മൂത്ത് കർവ് അല്ല, കാരണം നാല് പോയിന്റിൽ ഡെറിവേറ്റീവ് എക്സിസ്റ്റ് ചെയ്യുന്നില്ല. സ്മൂത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഡെറിവേറ്റീവ് എക്സിസ്റ്റ് ചെയ്യാന്നാണ്, എല്ലാ പോയിന്റിലും ഡെറിവേറ്റീവ് എക്സിസ്റ്റ് ചെയ്യുക, അപ്പോഴാണ് സ്മൂത്ത് കർവ് എന്ന് പറയാം. അപ്പോൾ പീസ് വൈസ് സ്മൂത്ത് ആയിരിക്കണം, ആ കണ്ടീഷൻ സാറ്റിസ്ഫൈ ചെയ്യുന്നുണ്ട്. പിന്നീട് രണ്ട് മൂന്ന് വീണ്ടും നമ്മൾ പഠിച്ചിട്ടുണ്ട്, വീണ്ടും കുറച്ച് കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ട്. പി എന്ന ഫംഗ്ഷൻ, ക്യൂ എന്ന ഫംഗ്ഷൻ, ഡോ പി ഡിവൈഡ് ബൈ ഡോ എക്സ്, അതുപോലെ തന്നെ ഡോ ക്യൂ, സോറി, ഡോ പി ഡിവൈഡ് ബൈ ഡോ വൈയും ഡോ ക്യൂ ഡിവൈഡ് ബൈ ഡോ എക്സ്, ഈ മൂന്ന് ഫംഗ്ഷനും എന്തായിരിക്കണം? കണ്ടിന്യൂസ് ആയിരിക്കണം. എവിടെ? നമ്മുടെ റീജിയനിൽ. ഇപ്പൊ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ റീജിയനിൽ ഒരു പോയിന്റ് ആണ് ഇത്, സീറോ സീറോ എന്ന പോയിന്റ്. സീറോ സീറോ എന്ന പോയിന്റിൽ എന്താണ് പി? ഇവിടെ പി പറഞ്ഞു കഴിഞ്ഞാൽ മൈനസ് വൈ ഡിവൈഡ് ബൈ എക്സ് സ്ക്വയർ പ്ലസ് വൈ സ്ക്വയർ. ദാറ്റ് ഈസ് പി നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ എന്തല്ല, ഇവിടെ ഗ്രീൻ സീറോ ഒന്നും ഉപയോഗിക്കാൻ പറ്റൂല, കാരണം പിയിലെ എക്സും വൈയും ഈ സീറോ സീറോ സബ്സ്റ്റിറ്റ് കഴിഞ്ഞാൽ ഇത് മൈനസ് വൈ ഡിവൈഡഡ് ബൈ സീറോ എന്ന ഫോമിലായി. അതേപോലെ ഇവിടെയും ഇതൊന്നും കണ്ടിന്യൂസ് അല്ല, നമ്മുടെ റീജിയനിൽ കംപ്ലീറ്റ് നോക്കിക്കഴിഞ്ഞാൽ ഇത് കണ്ടിന്യൂസ് അല്ല. ഓക്കെ, ക്ലിയർ ആണോ? അപ്പൊ ഇവിടെ നമുക്ക് ഗ്രീൻ സിയറം ഇവിടെ ഡയറക്റ്റ് ഉപയോഗിക്കാൻ പറ്റില്ല. പക്ഷെ തൊട്ട് മുന്നേ നമ്മൾ പഠിച്ചു, തൊട്ട് മുന്നേ നമ്മൾ എന്ത് ചെയ്തു, വേണമെങ്കിൽ നമുക്ക് ഇത് ഇവാലുവേറ്റ് ചെയ്യേണ്ടത്, നമുക്ക് ഇവാലുവേറ്റ് ചെയ്യേണ്ടത് ഇതാ, ഇന്റഗ്രൽ ഓവർ സി. സി പറഞ്ഞു കഴിഞ്ഞാൽ ഇത്, ദാറ്റ് ഈസ് ഇത് കൗണ്ടർ ക്ലോക്ക് വൈസ് ഡയറക്ഷൻ ആണ്. നമുക്ക് ഇത് ഗ്രീൻ സിയറം ഇവിടെ ഉപയോഗിക്കാൻ പറ്റില്ല, കാരണം നമ്മൾ ഗ്രീൻ സിയറിന്റെ മെയിൻ കണ്ടീഷൻ എന്താണ്, തന്നിട്ടുള്ള ഫംഗ്ഷൻ പി ക്യൂ അതേപോലെ തന്നെ ഡോ പി ഡിവൈഡ് ബൈ ഡോ വൈ ഡോ ക്യൂ ഡിവൈഡ് ബൈ ഡോ എക്സ് എല്ലാം എന്നാണ് നമ്മുടെ റീജിയന്റെ അകത്ത് കണ്ടിന്യൂസ് ആയിരിക്കണം. പക്ഷെ ആ ഒരു കണ്ടീഷൻ ഇവിടെ തെറ്റിക്കുന്നുണ്ട്, അതുകൊണ്ട് ഇവിടെ ഗ്രീൻ സീറോ ഉപയോഗിക്കാൻ പറ്റില്ല. പക്ഷെ തൊട്ട് മുന്നേ നമ്മൾ ഒരു റിസൾട്ട് പഠിച്ചു, ഇതിൻ്റെ അകത്ത് നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, ഇവിടെ ഒരു കർവ് എടുക്കാം, ഒരു കർവ് എടുക്കാം. ഈ കർവിൽ നമുക്ക് എന്ത് ചെയ്യാം, സെയിം ഓറിയന്റേഷൻ, ഇങ്ങനെ തന്നെ ഓറിയന്റേഷൻ എടുത്തു. ഇങ്ങനെ സെയിം ഓറിയന്റേഷൻ ആണെങ്കിൽ ഇതിനെ ഞാൻ സി ടു എന്ന് വിളിക്കാൻ പോവാം. ഇതിനെ സി വൺ വിളിച്ചു, ഇതിനെ സി ടു വിളിച്ചു. അങ്ങനെയാണെങ്കിൽ ക്ലോസ്ഡ് ഇന്റഗ്രൽ ഓവർ സി വൺ മൈനസ് വൈ ഡിവൈഡ് ബൈ എക്സ് സ്ക്വയർ പ്ലസ് വൈ സ്ക്വയർ ഡി എക്സും അതുപോലെ തന്നെ പ്ലസ് സോറി ഓക്കെ ശരിയാണ് എക്സ് ഡിവൈഡ് ബൈ എക്സ് സ്ക്വയർ പ്ലസ് വൈ സ്ക്വയർ ഡി വൈ. ദിസ് ഈക്വൽ ടു ഇന്റഗ്രൽ ഓവർ സി വൺ ചെയ്ത് കഴിഞ്ഞാലും ക്ലോസ് ഇന്റഗ്രൽ ഓവർ സി ടു മൈനസ് വൈ ഡിവൈഡ് ബൈ എക്സ് സ്ക്വയർ പ്ലസ് വൈ സ്ക്വയർ ഡി എക്സ് പ്ലസ് എക്സ് ഡിവൈഡ് ബൈ എക്സ് സ്ക്വയർ പ്ലസ് വൈ സ്ക്വയർ ഡി വൈ. ഇത് രണ്ടും സെയിം ആയിരിക്കും, കാരണം സെയിം ആണ് പറയാൻ, കാരണം രണ്ട് കണ്ടീഷൻ ഞാൻ പറയുന്നത്. ഒന്നാമത്തെ കണ്ടീഷൻ എന്താണ്, സി വണ്ണും സി ടും ആന്റി ക്ലോക്ക് വൈസ് ഡയറക്ഷൻ ആയിരിക്കണം. ഞാൻ വരച്ചുള്ളത് ഇതാ, ഈ ഒരു ഡയറക്ഷനാ. ദാറ്റ് ഈസ് ഇതും എന്താണ്, ദാറ്റ് ഈസ് ഇത് ആന്റി ക്ലോക്ക് വൈസ് ഡയറക്ഷൻ ആണ്, ഇതും ആന്റി ക്ലോക്ക് വൈസ് ഡയറക്ഷനാ. രണ്ടാമത്തെ കണ്ടീഷൻ തൊട്ട് മുന്നേ ചെയ്ത പിയും ക്യൂവും തന്നെയാണ് ഇവിടെയും വന്നുള്ളത്. അവിടെ നമ്മൾ നോക്കി, ദാറ്റ് ഈസ് ഡോ പി ഡിവൈഡ് ബൈ ഡോ വൈ ചെയ്തപ്പോൾ എന്ത് കിട്ടി, ഡോ ക്യൂ ഡിവൈഡ് ബൈ ഡോ എക്സ് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു അല്ലേ. ദെയർഫോർ സെയിം ക്വസ്റ്റ്യൻ തന്നെയാണ് ഇവിടെ വന്നുള്ളത്. ദെയർഫോർ ഇത് രണ്ടും ഈക്വൽ ആണ് എന്ന് തൊട്ട് മുന്നത്തെ റിസൾട്ട് നമുക്ക് കിട്ടി. ദെയർഫോർ ഇവിടെ ഗ്രീൻ സീറോ ഉപയോഗിക്കണ്ട, നമുക്ക് എന്ത് ചെയ്യാം, ലൈൻ ഇന്റഗ്രൽ ഇവാലുവേറ്റ് ചെയ്താൽ മതി. ക്ലിയർ ആണോ? ഇത് ഏത് സർക്കിൾ എടുക്കാം, നമുക്ക് എത്ര ചെറുതും എത്ര വലുതും ഇതിന്റെ അകത്തുള്ള എങ്ങനത്തെ കർവ് എടുത്തു കഴിഞ്ഞാലും ഇതിന്റെ ആൻസർ എന്താണോ അത് തന്നെയാണ് ഇതും കിട്ടുന്നത്. അതല്ലേ തൊട്ട് മുന്നേ കിട്ടിയത്. ഞാൻ ഇന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറച്ച് കുറച്ച് തിയറി ഓറിയന്റഡാ, കുറച്ച് മനസ്സിലായിട്ടുണ്ടെങ്കിൽ വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ക്വസ്റ്റ്യൻ ചെയ്യാൻ പറ്റും അല്ലേ. ഇവിടെ നമ്മൾ ചെയ്തത് സെയിം മെത്തഡാ. നോക്കി, ഇവിടെ സി വണ്ണും സി ടും ഒരേ ഓറിയന്റേഷൻ ആയിരുന്നു. ദാറ്റ് ഈസ് ഇന്റഗ്രൽ ഓവർ സി വൺ ചെയ്ത് കഴിഞ്ഞാലും ഇന്റഗ്രൽ ഓവർ സി ടു ചെയ്ത് കഴിഞ്ഞാലും ഇവിടെ സീറോ നമ്മൾ റീഅറേഞ്ച് ചെയ്ത് ലാസ്റ്റ് നമുക്ക് എന്താ കിട്ടി, ദാറ്റ് ഈസ് ഇതാണ് കിട്ടിയത് അല്ലേ. ക്ലോസ് ഇന്റഗ്രൽ ഓവർ സി വൺ പി ഡി എക്സ് പ്ലസ് ക്യൂ ഡി വൈ, ഇതും ഇന്റഗ്രൽ ഓവർ സി ടു പി ഡി എക്സ് പ്ലസ് ക്യൂ ഡി വൈയും ഈക്വൽ എന്നാണ് കിട്ടിയിട്ടുള്ളത്. ക്ലിയർ ആണോ? ദെയർഫോർ ഞാൻ ചെയ്യാൻ പോണത്, നമുക്ക് ക്വസ്റ്റ്യൻ ഒന്ന് നമുക്ക് ക്വസ്റ്റ്യൻ ഇതായിരുന്നു, ഒന്നുകൂടി ഞാൻ പെട്ടെന്ന് വരയ്ക്കാം. ഇതാണ് നമ്മുടെ ക്വസ്റ്റ്യൻ അല്ലേ. ദാറ്റ് ഈസ് നമുക്ക് ദാറ്റ് ഈസ് ടു ടു, അതേപോലെ തന്നെ മൈനസ് ടു ടു, അതുപോലെ തന്നെ മൈനസ് ടു മൈനസ് ടു, അതുപോലെ തന്നെ ടു മൈനസ് ടു. ഇതിലെ ഇന്റഗ്രൽ ഓവർ തന്നുള്ള ഫംഗ്ഷൻ നമ്മൾ ഇന്റഗ്രേറ്റ് ചെയ്യണം. പക്ഷേ ഇവിടെ ഗ്രീൻ സിയറം അപ്ലൈ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് എനിക്ക് ഇവിടെ ഇഷ്ടമുള്ള പോലെ ഒരു സർക്കിൾ എടുക്കാം. സിമ്പിൾ ആവാൻ വേണ്ടിയിട്ട് മാത്രം ഞാൻ ഇവിടെ യൂണിറ്റ് സർക്കിൾ എടുക്കാൻ പോകാം. ഏത് സർക്കിൾ നിങ്ങൾക്ക് എടുക്കാം?
യൂണി സർക്കിൾ ആണെങ്കിൽ എന്തായിരിക്കും എക്സ് സ്ക്വയർ പ്ലസ് വൈ സ്ക്വയർ ഈക്വൽ ടു ആർ സ്ക്വയർ ആണ് ആർ ഈക്വൽ ടു വൺ ആയിരിക്കും യൂണി സർക്കിൾ ആണെങ്കിൽ രണ്ടിന് അകത്താണ് കാരണം ഈ റേ ഇവിടെ ടു ആണ് ഈ ഒരു പോയിന്റ് ഇത് മൈനസ് ടു ആണ് ഇതോ ഇതും ടു ആണ് ഇത് മൈനസ് ടു ആണ് അല്ലേ ദാറ്റ് ഈസ് ഇത് ഇതിന്റെ അകത്തുള്ള കർവ് ആയിരിക്കും ഈ സർക്കിൾ ആയിരിക്കും യൂണി സർക്കിൾ therefore യൂണി സർക്കിളിന്റെ പാരാമെട്രിക് ഇക്വേഷൻ നമുക്കറിയാം അല്ലേ എക്സ് ഈക്വൽ ടു സാധാരണ നമ്മൾ എങ്ങനെ എഴുതാം എക്സ് ഈക്വൽ ടു ആർ കോസ് ടി വൈ ഈക്വൽ ടു ആർ സൈൻ ടി പക്ഷെ ഇവിടെ ആർ ഈക്വൽ ടു റേഡിയസ് വൺ ആയതുകൊണ്ട് എക്സ് ഈക്വൽ ടു കോസ് ടി എന്നും വൈ ഈക്വൽ ടു സൈൻ ടി എന്നും എഴുതാം ഓക്കെ therefore നമുക്ക് ഇവാലുവേറ്റ് ചെയ്യേണ്ട കാര്യം എന്താണ് ദാറ്റ് ഈസ് നമ്മൾ ഇവാലുവേറ്റ് ചെയ്യേണ്ടത് ക്ലോസ് ഇന്റഗ്രൽ ഓവർ സി വൺ മൈനസ് വൈ ഡിവൈഡ് ബൈ എക്സ് സ്ക്വയർ പ്ലസ് വൈ സ്ക്വയർ ഇൻറ്റു ഡി എക്സ് പ്ലസ് എക്സ് ഡിവൈഡ് ബൈ എക്സ് സ്ക്വയർ പ്ലസ് വൈ സ്ക്വയർ ഇൻറ്റു ഡി വൈ ആണ് ഇത് വളരെ സിമ്പിൾ ആയിട്ട് കാൽക്കുലേറ്റ് ചെയ്യാം എവിടെ ഒരു സർക്കിൾ ആണെങ്കിൽ ദാറ്റ് ഈസ് നമുക്ക് എന്ത് ചെയ്യാം സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം അല്ലേ ദാറ്റ് ഈസ് ഇന്റഗ്രൽ കംപ്ലീറ്റ് സർക്കിൾ ഉണ്ട് ദെയർഫോർ ദിസ് ഈക്വൽ ടു ഇന്റഗ്രൽ സീറോ ടു ടു പൈ നെക്സ്റ്റ് മൈനസ് വൈ എന്താണ് വൈ മൈനസ് സൈൻ ടി നെക്സ്റ്റ് ഡിവൈഡഡ് ബൈ എന്താണ് എക്സ് സ്ക്വയർ പ്ലസ് വൈ സ്ക്വയർ ദാറ്റ് ഈസ് ഇവിടെ നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും അല്ലെങ്കിൽ ഇത് തന്നെ കിട്ടും എക്സ് സ്ക്വയർ പ്ലസ് വൈ സ്ക്വയർ ദാറ്റ് ഈസ് കോസ് സ്ക്വയർ ടി പ്ലസ് സൈൻ സ്ക്വയർ ടി ദാറ്റ് ഈക്വൽ ടു വൺ ആണ് അല്ലേ ദെയർഫോർ ഇവിടെ വൺ എന്ന് എഴുതി നെക്സ്റ്റ് ഡി എക്സ് എന്താണ് എക്സ് ഈക്വൽ ടു കോസ് ടി ആണെങ്കിൽ ഡി എക്സ് ഡിവൈഡ് ബൈ ഡി ടി എന്തായിരിക്കും മൈനസ് സൈൻ ടി വരും ദാറ്റ് ഈസ് ഡി എക്സ് എന്ത് വരും മൈനസ് സൈൻ ടി ഡി ടി വരും ദാറ്റ് ഈസ് മൈനസ് സൈൻ ടി ഡി ടി എന്ന് എഴുതാം പ്ലസ് അടുത്തത് എക്സ് ദാറ്റ് ഈസ് എക്സ് ഈസ് ഈക്വൽ ടു കോസ് ടി കോസ് ടി ഡിവൈഡ് ബൈ വൺ നെക്സ്റ്റ് ഡി വൈ പറഞ്ഞു കഴിഞ്ഞാൽ വൈ ഈക്വൽ ടു എന്തായിരുന്നു വൈ ഈക്വൽ ടു സൈൻ ടി ആയതുകൊണ്ട് ഡി വൈ ഡിവൈഡ് ബൈ ഡി ടി ദാറ്റ് ഈസ് ഈക്വൽ ടു കോസ് ടി വരും ദാറ്റ് ഈസ് ഡി വൈ ഈക്വൽ ടു എന്തായി കോസ് ടി ഡി ടി എന്നായി ഓക്കെ ദാറ്റ് ഈസ് ദിസ് ഈക്വൽ ടു ഇവിടെ മൈനസ് മൈനസ് പ്ലസ് ആയി ദാറ്റ് ഈസ് ദിസ് ഈക്വൽ ടു ഇന്റഗ്രൽ സീറോ ടു ടു പൈ സൈൻ സ്ക്വയർ ടി പ്ലസ് ഇവിടെ ഡി ടി നമുക്ക് എന്ത് ചെയ്യാം കോമൺ ആയിട്ട് എഴുതാം പ്ലസ് കോസ് സ്ക്വയർ ടി ഇൻറ്റു ഡി ടി വളരെ സിമ്പിൾ ഫോമിലേക്ക് മാറി സൈൻ സ്ക്വയർ ടി പ്ലസ് കോസ് സ്ക്വയർ ടി ദാറ്റ് ഈസ് വൺ ദാറ്റ് ഈസ് ഇൻറ്റഗ്രൽ സീറോ ടു ടു പൈ നെക്സ്റ്റ് വൺ ഇൻറ്റു ഡി ടി ദാറ്റ്സ് ഈക്വൽ ടു ആൻസർ എന്താ ടു പൈ എന്ന് കിട്ടി ക്ലിയർ ആണോ ഞാൻ ഇന്ന് പറഞ്ഞ ഇത്തിരി എന്താ തിയറി ഓറിയന്റഡ് ആയതുകൊണ്ട് മനസ്സിലായവർക്ക് ഒരു രസകരമായിട്ട് തോന്നിണ്ടായിരിക്കും പക്ഷെ അല്ലാതെ ഈ എന്താ പ്രോബ്ലംസ് നമുക്ക് ചെയ്യാനും പറ്റില്ല കാണാതെ പഠിച്ചു പോകേണ്ടി വരും അപ്പൊ നമുക്ക് ഒരു റിസൾട്ട് നമുക്കറിയാം ഏത് ക്ലോസ്ഡ് കർവിലും ദാറ്റ് ഈസ് നമ്മുടെ കർവ് എന്തോ ആയിക്കോട്ടെ ഏത് ക്ലോസ്ഡ് കർവിലും തന്നിട്ടുള്ള ഫംഗ്ഷൻ ക്ലോസ് ഇന്റഗ്രൽ ഓവർ സി മൈനസ് വൈ ഡി മൈനസ് വൈ ഡിവൈഡ് ബൈ എക്സ് സ്ക്വയർ പ്ലസ് വൈ സ്ക്വയർ ഡി എക്സ് പ്ലസ് എക്സ് ഡിവൈഡ് ബൈ എക്സ് സ്ക്വയർ പ്ലസ് വൈ സ്ക്വയർ ഡി വൈ ദിസ് ഈക്വൽ ഇതിന്റെ ആൻസർ എന്തായിരിക്കും ഇവിടെ നമുക്ക് സി നമ്മൾ എടുത്ത കർവ് നമുക്ക് ഈ കർവ് ഇങ്ങനെ ആയിരുന്നു അല്ലെ ഒരു ഇങ്ങനെ ആയിരുന്നു ഒരു ചതുരം പോലെ ആയിരുന്നു അല്ലെ സ്ക്വയർ ആയിരുന്നു എന്നിട്ട് അതിന്റെ അകത്ത് നമുക്ക് ഇഷ്ടമുള്ള ഒരു കർവ് എടുത്തുകാണ് ഇഷ്ടമുള്ള കർവ് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ ഈ രീതിയിൽ എങ്ങനെ എടുക്കാം ഇങ്ങനെ വേണമെങ്കിലും എടുക്കാം എങ്ങനെ ഒരു ക്ലോസ്ഡ് കർവ് എടുക്കാം ഓറിയന്റേഷൻ ഈ രീതിയിൽ നമുക്ക് എളുപ്പം ചെയ്യാൻ വേണ്ടിയിട്ട് സർക്കിൾ എടുത്തു നോക്കും അപ്പൊ കർവ് സി എന്തോ ആയിക്കോട്ടെ എന്റെ ആൻസർ എപ്പോഴും എന്തായിരിക്കും ടു പൈ ആയിരിക്കും ഇത്തരം ക്വസ്റ്റ്യൻസ് ആണ് എൻട്രൻസ് എക്സാമിനും അതുപോലത്തെ പല കോമ്പറ്റേറ്റീവ് എക്സാമിനും ചോദിക്കാം ഇത് നിങ്ങൾ എന്തായിക്കോട്ടെ സി വൺ എന്തായിക്കോട്ടെ നിങ്ങൾക്ക് കൺഫ്യൂഷൻ വരാൻ വേണ്ടിയിട്ട് അവർ സി വൺ പല രീതിയിലും ചോദിക്കും സി വൺ ഈക്വൽ ടു സി സോറി സി പല രീതിയിലും ഡിഫൈൻ ചെയ്യും പക്ഷെ ഇവിടെ ഏത് കർവ് ആണെങ്കിലും ഇതെന്താണ് ഇത് ഡോ ക്യൂ ഡിവൈഡ് ബൈ ഡോ എക്സും ഡോ പി ഡിവൈഡ് ബൈ ഡോ വൈ ഈക്വൽ ആണ് അതുകൊണ്ട് ഈ കർവ് ഏതാണെങ്കിലും ഡിപ്പെൻഡ് ചെയ്യുന്നില്ല ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ടു പൈ ആയിരിക്കും ആൻസർ ഈ ഒരു ടേം നിങ്ങൾ പഠിച്ചു വെക്കണം ദാറ്റ് ഈസ് അല്ലെങ്കിൽ ഈ ഒരു കൺസെപ്റ്റ് നിങ്ങൾ മനസ്സിലാക്കണം ദാറ്റ് ഈസ് ക്ലോസ് ഇൻറ്റഗ്രൽ ഓവർ സി സി എന്താ എനി കർവ് ആയിക്കോട്ടെ മൈനസ് വൈ ഡിവൈഡ് ബൈ എക്സ് സ്ക്വയർ പ്ലസ് വൈ സ്ക്വയർ ഇൻറ്റു ഡി എക്സ് പ്ലസ് എക്സ് ഡിവൈഡ് ബൈ എക്സ് സ്ക്വയർ പ്ലസ് വൈ സ്ക്വയർ ഇൻറ്റു ഡി വൈ ഇത് എപ്പോഴും എന്തായിരിക്കും ടു പൈ ആയിരിക്കും കോമ്പറ്റേറ്റീവ് എക്സാമിൽ സാധാരണ ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് ഇത് കാരണം ഇത് ഈ റിസൾട്ട് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ടൈം പോവാനില്ല ഒറ്റയ്ക്ക് ടു പൈ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സെലക്ട് ചെയ്യാൻ പറ്റും ഇത്രയും ക്ലിയർ ആണോ സാർ ഇത് ഈ ഫംഗ്ഷന്റെ പർട്ടിക്കുലർ ആയിട്ടുള്ള സംഭവമല്ലേ ഫംഗ്ഷൻ ദാറ്റ് ഈസ് എന്തായിരിക്കണം ഇവിടെ ഈ ഒരു പോയിന്റിൽ ഇതെന്തല്ല ഫംഗ്ഷൻ ഡിസ്കണ്ടിന്യൂസ് ആണ് മനസ്സിലായോ ഈ ഒരു പോയിന്റ് ഫംഗ്ഷൻ ഡിസ്കണ്ടിന്യൂസ് ആണ് മാത്രമല്ല ഡോ പി ഡിവൈഡ് ബൈ ഡോ വൈയും ഈക്വൽ ടു ഡോ ക്യൂ ഡിവൈഡ് ബൈ ഡോ എക്സും ആണ് ഈ രണ്ട് കണ്ടീഷൻ സാറ്റിസ്ഫൈ ചെയ്യുന്നുണ്ട് മനസ്സിലായോ ഇത് കണ്ടിന്യൂസ് അല്ലാത്തതുകൊണ്ടാണ് നമ്മൾ എന്ത് ഈ രീതിയിൽ എടുക്കാൻ പോയത് പിന്നെ ഇത് രണ്ടും ഈക്വൽ ആയതുകൊണ്ടാണ് തൊട്ടുമുന്നത്തെ റിസൾട്ട് അപ്ലൈ ചെയ്യാനും പറ്റിയത് ക്ലിയർ ആണോ ജനറലി അപ്പൊ ഇവിടെ പിയും ക്യൂവും എഴുതുമ്പോൾ നമ്മൾ സീറോ പറ്റില്ല
ജനറലി എഴുതാൻ പറ്റില്ല. ഈ ഒരു ഫംഗ്ഷനിൽ ഈ കറസ്പോണ്ടിങ് ഒരു ഫംഗ്ഷനും അതുപോലെ തന്നെ എനി കർവ് സിയും ഫംഗ്ഷൻ ഇതന്നെ ആയിരിക്കണം. പി ഈക്വൽ ടു ക്യു ഈക്വൽ ടു അല്ലെങ്കിൽ ഇതിന് കറസ്പോണ്ടുള്ള ഫംഗ്ഷൻ ആയിരിക്കണം. ഈ നമ്മൾ ഇതുവരെ ചെയ്ത എല്ലാ കൺസെപ്റ്റും സാറ്റിസ്ഫൈ ചെയ്യുന്ന തരത്തിലുള്ള ഫംഗ്ഷൻ ആയിരിക്കണം. മനസ്സിലായോ? കാരണം നിങ്ങൾ ഏത് ഫംഗ്ഷൻ എടുത്തു കഴിഞ്ഞാലും ഡോ പി ഡിവൈഡ് ബൈ ഡോ വൈയും ഡോ ക്യൂ ഡിവൈഡ് ബൈ ഡോ എക്സും ചെയ്യുമ്പോൾ ചെറിയ ടൈമിൽ ഇത് ഈക്വൽ ആവണമെന്നില്ല. ഇനി ഈക്വൽ ആവണമെങ്കിൽ ആ പോയിന്റിൽ എന്തല്ല ഫംഗ്ഷൻ ഡിസ്കണ്ടിന്യൂസ് ആവണമെന്നില്ല. നിങ്ങൾ കിട്ടുന്ന പോളിനോമിയൽ ഫംഗ്ഷൻ ഒക്കെ ആണെങ്കിൽ അതെല്ലാം ഏത് റീജിയണലും കണ്ടിന്യൂസ് ആണ്. മനസ്സിലായോ? സാർ, അപ്പം ഈക്വൽ ആവുന്ന എല്ലാ ക്വസ്റ്റ്യൻസിലും 2π ആണോ ഉത്തരം വരിക? അല്ല, ആവില്ല. ഈക്വൽ ആവണ കേസിൽ ആൻസർ എന്താണ്? ദാറ്റ് ഈസ് നമ്മൾ സാധാരണ ഈ നമ്മൾ എന്ത് ചെയ്യും? ഈക്വൽ ആവണ കേസിൽ കണ്ടിന്യൂസ് അല്ലെങ്കിൽ 0 ആണ് വരിക. കാരണം എന്താ? ഡബിൾ ഇൻ്റഗ്രൽ ഇവാലുവേറ്റ് ചെയ്യും. ഇവിടെ ഡോ പി ഡി ഡോ ക്യൂ ഡിഡ് ബൈ ഡോ എക്സ് മൈനസ് ഡോ ക്യൂ ഡിഡ് ബൈ ഡോ വൈ ഈക്വൽ ടു ഇൻറ്റു ഡി എ ഈക്വൽ ടു 0 ആണ് ആൻസർ കിട്ടുക. അപ്പൊ ഈ പർട്ടിക്കുലർ ഈ ഒരു റിസൾട്ട് ഈ ഒരു ഫംഗ്ഷനിൽ ഇടുമ്പോ നമുക്ക് 2π കിട്ടി. ഈ ഫംഗ്ഷൻ ഇവിടെ ഫംഗ്ഷൻ അല്ല ഇമ്പോർട്ടന്റ്, കർവിനാണ്. ഏത് കർവ് എടുത്തു കഴിഞ്ഞാലും ഇവിടെ ഇവിടെ നോക്കി ഇത്രേ പറയുന്നുള്ളൂ. നമ്മൾ ഒരു ഏത് കർവ് എടുത്തു കഴിഞ്ഞാലും അഥവാ സി ഇവിടെ ക്വസ്റ്റ്യനിൽ ഇത്രേ മാത്രമേ തന്നിട്ടുള്ളൂ. കർവ് ഇതും ഇത് നമ്മൾ ഉണ്ടാക്കിയ കർവാണ്, ഇത് നമ്മൾ ഉണ്ടാക്കിയ കർവാണ് അല്ലേ? ദാറ്റ് ഈസ് ഈ ഒരു ക്വസ്റ്റ്യനിൽ ഏത് കർവ് എടുത്തു കഴിഞ്ഞാലും, ദാറ്റ് ഈസ് ഇങ്ങനെ എടുത്തു കഴിഞ്ഞാലും ഇങ്ങനെ എടുത്തു കഴിഞ്ഞാലും ട്രയാംഗിൾ ഷേപ്പ് എടുത്തു കഴിഞ്ഞാലും എങ്ങനെ എടുത്തു കഴിഞ്ഞാലും എന്താണ് ആൻസർ? എന്താണ്? 2π ആണ്. മനസ്സിലായോ? മനസ്സിലായോ? സാർ ഒന്നുകൂടി പറയാം, ഞാൻ ഒന്നുകൂടി പറയാം. ജനറലി പറയാം, നമുക്കൊരു റീജൻ തന്നു. റീജൻ എന്തോ ആയിക്കോട്ടെ, ഞാൻ ഇവിടെ വരയ്ക്കാൻ പോവാം. റീജൺ ഇതാണ്. ദാറ്റ് ഈസ് ആർ ആണ് റീജൺ. നമുക്ക് ഒരു ക്ലോസ്ഡ് ക്വസ്റ്റ്യൻ തന്നിട്ടുണ്ട്. ഈ വാലറ്റ് ക്ലോസിൻ്റെ ഗ്ലോവർ സി പി ഓഫ് എക്സ് വൈ ഡി എക്സ് പ്ലസ് ക്യു ഓഫ് എക്സ് വൈ ഡി വൈ തന്നിട്ടുണ്ട്. പിയും ക്യൂയും നോക്കി എന്താ ചെക്ക് ചെയ്തപ്പോൾ തന്നുള്ള ഫംഗ്ഷൻ നമ്മുടെ റീജണിൽ കണ്ടിന്യൂസ് അല്ല. കണ്ടിന്യൂസ് അല്ലാത്തത് കൊണ്ട് നമ്മൾ ഇവിടെ എന്താ ഗ്രീൻ സീറോ ഉപയോഗിക്കാൻ പറ്റില്ല. ആ ഒരു കണ്ടീഷനെ തൊട്ട് മുന്നേ ആ ഒരു എന്താ സിറ്റുവേഷൻ നമുക്ക് തൊട്ട് മുന്നേ കിട്ടിയത്. മാത്രമല്ല ഡോ പി ഡിവൈഡഡ് ബൈ ഡോ പി ഡിവൈഡ് ബൈ ഡോ വൈയും ഈക്വൽ ടു ഡോ ക്യൂ ഡിവൈഡ് ബൈ ഡോ എക്സും കിട്ടി അല്ലേ? ഇങ്ങനെ കിട്ടി. അങ്ങനെയാണെങ്കിൽ ഇതിൻ്റെ ആൻസർ അപ്പോഴും ചെറിയൊരു ഡൗട്ട് വരുന്നത് 2π വരുമോ എനിക്ക് ഡൗട്ടാണ്. കാരണം സെൻറ്ററിന് ചെയ്യുമ്പോഴാണ് സാധാരണ കിട്ടുക. ഓക്കെ, ഈ ക്വസ്റ്റ്യൻ വെച്ച് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാം. ജനറലി നമുക്ക് കുറേ എക്സാമ്പിൾ എടുത്ത് പറയേണ്ടി വരും. ഈ ഒരു ക്വസ്റ്റ്യൻ പറയുന്നത് നിങ്ങൾക്ക് ഒരു ക്ലോസ്ഡ് ഇൻ്റഗ്രൽ ഓവർ സി, സി നിങ്ങൾ എന്ത് വന്നു കഴിഞ്ഞാലും അഥവാ സെൻറ്ററിനെ ചുറ്റിയിട്ട് സെൻറ്റർ വരുന്ന രീതിയിൽ ദാറ്റ് ഈസ് മൈനസ് വൈ ഡിവൈഡ് ബൈ എക്സ് സ്ക്വയർ പ്ലസ് വൈ സ്ക്വയർ ഡി എക്സ് പ്ലസ് നെക്സ്റ്റ് എക്സ് ഡിവൈഡ് ബൈ എക്സ് സ്ക്വയർ പ്ലസ് വൈ സ്ക്വയർ ഡി വൈ. ഇത് നമ്മൾക്ക് ഇങ്ങനെ തന്നു. സെൻറ്റർ എനിക്ക് സെൻറ്റർ ഇതിൻ്റെ അകത്ത് വരണം. കാരണം സെൻറ്റർ വന്നിട്ടില്ലെങ്കിൽ ഇവിടെ എന്തല്ല ഫംഗ്ഷൻ ഡിസ്കണ്ടിന്യൂസ് തെറ്റും. ഡിസ്കണ്ടിന്യൂസ് ആവണമെങ്കിൽ സെൻറ്ററും കൂടി വരണം. മനസ്സിലായോ? കാരണം സെൻറ്റർ വരുമ്പോഴാണ് എക്സ് സ്ക്വയർ പ്ലസ് വൈ സ്ക്വയർ. എക്സ് സ്ക്വയർ പ്ലസ് വൈ സ്ക്വയർ എപ്പോഴും ഗ്രേറ്റർ ദാൻ 0 ആണ്. എപ്പോൾ മാത്രമേ 0 വരുന്നുള്ളൂ? എക്സും വൈയും 0 വരുമ്പോൾ മാത്രമാണ് ഇത് വരുന്നത്. അപ്പോൾ ഈ സെൻറ്ററിന് ചുറ്റും നമ്മൾ എങ്ങനെ ഒരു കർവ് എടുത്തു കഴിഞ്ഞാലും ഇതിൻ്റെ ആൻസർ എന്താണ്? 2π ആണ്. ഏത് കർവ് ആയിക്കോട്ടെ, ഇങ്ങനെ വരാം അല്ലെങ്കിൽ ഇങ്ങനെ കർവ് കൗണ്ടർ ക്ലോക്ക് വൈസ് ഡയറക്ഷൻ ആയിരിക്കണം. എങ്ങനെ എടുത്തു കഴിഞ്ഞാൽ എന്താണ് ഇതിൻ്റെ ആൻസർ? 2π ആണ്. മനസ്സിലായോ? അല്ല സാർ, അപ്പൊ നേരത്തെ മുമ്പത്തെ റിസൾട്ടിൽ നമ്മള് എന്താണ് 0 നേടിയില്ലേ? അല്ലെങ്കിൽ റിസൾട്ട് ആയിട്ട് നമ്മൾ പഠിച്ചപ്പോ ഇതാണോ? അതെ സാർ. ഇത് ഇവിടെ അങ്ങനല്ലേ തന്നേ? ഇതിന്റെ തൊട്ടു ഇതല്ലേ ഫസ്റ്റത്തെ അല്ലേ നമ്മൾ എഴുതിയേ? ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ ആണോ ഉദ്ദേശിക്കുന്നത്? ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ നമ്മളൊരു രണ്ടെണ്ണവും ആന്റി ക്ലോക്ക് വൈസ് ആണെങ്കിൽ എന്ത് സംഭവിക്കുന്നു പറഞ്ഞു ചെയ്തില്ല. ആ ഇത് തന്നെ, ഇത് രണ്ടും ആന്റി ക്ലോക്ക് വൈസ് ആവുമ്പോൾ, ഇത് രണ്ടും ആന്റി ക്ലോക്ക് വൈസ് ആണെങ്കിൽ ഇതെന്താണ് ഇതിന്റെ, ഇത് രണ്ടും ഈ കർവ് ചെയ്ത് കഴിഞ്ഞാലും ഈ കർവ് ചെയ്ത് കഴിഞ്ഞാൽ സെയിം ആൻസർ എന്നല്ലേ കിട്ടിയേ? സോറി സെയിം ആൻസർ അല്ല. ഇത് റീജൻ ഇതാണെങ്കിൽ, ഇവിടെ പറഞ്ഞത് നമ്മുടെ ഒരു റീജൻ തന്നു. ആ റീജൻ ഒരു ഹോളുള്ള റീജൻ ആണെങ്കിൽ, ഹോളുള്ള റീജൻ ആണ്, ദാറ്റ് ഈസ് ആർ ഇത്
That is, ഇത് നമ്മുടെ ഒരു ഹോൾ ഉള്ള റീജിയൻ ആണെങ്കിൽ ഇവിടെ നമ്മൾ ഇവാലുവേറ്റ് ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ ക്ലോസ് ഇന്റഗ്രൽ ഓവർ സി ആണ്. അപ്പോൾ സി ഇവിടെ എന്താണ് രണ്ട് കർവ് ആണ് ബോണ്ട് ചെയ്യുന്നത്. ഒന്നാമത്തെ കർവ് നമ്മൾ റീജിയൻ ഇതാക്കി എടുക്കുകയാണെങ്കിൽ ഒന്നാമത്തെ കർവ് ഇതും, കാരണം പോസിറ്റീവ് ഓറിയന്റേഷൻ പറഞ്ഞ ഇതും, രണ്ടാമത്തെ കർവ് ഇതും ആക്കി നമ്മൾ എടുക്കണം. ദാറ്റ് ഈസ് സി ഈക്വൽ ടു സി വൺ യൂണിയൻ സി ടു ഇങ്ങനെ എടുക്കണം. ഇത് ഈസ് ഈക്വൽ ടു ആണ് നമ്മൾ ഇവിടെ എഴുതിയത്. മനസ്സിലായോ? ാണ് റിസൾട്ട് സീറോ വരിക. മാത്രല്ല സീറോ എപ്പോഴും സീറോ വരില്ല, ഇത് രണ്ടും ഈക്വൽ ആവുമ്പോ. ഇത് രണ്ടും ഈക്വൽ ആവുമ്പോ ഹോളുള്ള റീജിയൻ എന്തായിരിക്കും? അത് സീറോ ആയിരിക്കും. പിന്നെ നമ്മൾ ഒരു എന്താ മറ്റേത് കണ്ടുപിടിക്കുകയാണെങ്കിൽ, ഹോളൊന്നും തരാതെ നമുക്ക് തരികയാണെങ്കിൽ അതിന്റെ ആൻസർ എന്തായിരിക്കും? എബൌട്ട് ദി ഒറിജിൻ ആണെങ്കിലേ ഇത് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. കാരണം എബൌട്ട് ദി ഒറിജിൻ അല്ലെങ്കിൽ നമുക്ക് ഇവിടെ ഇത് ഡിസ്കണ്ടിന്യൂറ്റി വരില്ല. ഡോക്യൂടി പിയും ക്യൂയും എന്താണ് അത് കണ്ടിന്യൂസ് ആയിരിക്കും. അപ്പൊ ഡയറക്റ്റ് ഒരു പക്ഷെ നമുക്ക് ചെയ്യാൻ പറ്റും. മനസ്സിലായോ? നെക്സ്റ്റ് നമുക്ക് വേണ്ട ടോപ്പിക്ക് ഇനി എന്തായാലും തുടങ്ങാൻ സമയമില്ല. സർഫസ് ഇന്റഗ്രൽ ആണ് നമുക്ക് എന്ത് ചെയ്യാം അടുത്ത്. ഇതിലധികം പറയാനൊന്നുമില്ല, പ്രോമിസ് ചെയ്യാനാണ്. സർഫസ് ഇന്റഗ്രൽ പറഞ്ഞു കഴിഞ്ഞാൽ സർഫസ് ഇന്റഗ്രൽ ഉപയോഗിച്ച് ഒരു ഡബിൾ ഇന്റഗ്രൽ ഉപയോഗിച്ച് അല്ലെങ്കിൽ ഡബിൾ ഇന്റഗ്രൽ ഉപയോഗിച്ച് നമുക്ക് കുറേ കാര്യങ്ങളൊക്കെ കണ്ടുപിടിക്കാൻ പറ്റും. ഡബിൾ ഇന്റഗ്രൽ ഉപയോഗിച്ച് വോളിയം കണ്ടുപിടിക്കാൻ പറ്റും. ഡബിൾ ഇന്റഗ്രൽ ഉപയോഗിച്ച് എന്താ അതുപോലെ തന്നെ സർഫസ് ഏരിയ കണ്ടുപിടിക്കാൻ പറ്റും. ദാറ്റ് ഇസ് ജസ്റ്റ് ഇൻട്രൊഡക്ഷൻ പറയാം. ട്രിപ്പിൾ ഇന്റഗ്രൽ ഇതിന്റെ തൊട്ട് മുന്നത്തെ ടോപ്പിക് ആണോ ഇതിന് ശേഷമുള്ള ടോപ്പിക് ആണോ ട്രിപ്പിൾ ഇന്റഗ്രൽ? അപ്പൊ ഡബിൾ ഇന്റഗ്രൽ ഉപയോഗിച്ച് ഏരിയ ഇവാലുവേറ്റ് ചെയ്യാൻ പറ്റും. ഇത് ഏരിയ ഇവാലുവേറ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ വോളിയം നമുക്ക് ഇവാലുവേറ്റ് ചെയ്യാൻ പറ്റും ട്രിപ്പിൾ ഇന്റഗ്രൽ ഉപയോഗിച്ച്. അതുപോലെ തന്നെ സർഫസ് ഏരിയ. എന്താണ് സർഫസ് ഏരിയ? ദാറ്റ് ഈസ് ഒരു ത്രീ ഡി ഒബ്ജക്റ്റ് ഉണ്ടെങ്കിൽ, ഒരു സ്ഫിയർ ഉണ്ടെങ്കിൽ, ആ സ്ഫിയറിന്റെ സർഫസ് ഏരിയ എന്ത് ചെയ്യാം? ഡബിൾ ഇന്റഗ്രൽ ഉപയോഗിച്ച് കണ്ടുപിടിക്കാൻ പറ്റും. അതാണ് നെക്സ്റ്റ് നമ്മൾ എടുക്കാൻ പോകുന്ന ടോപ്പിക്. ഓക്കെ, അത് നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ എന്ത് ചെയ്യാം? ഡിസ്കസ് ചെയ്യാം. ഓക്കെ, അപ്പൊ മാക്സിമം പ്രോമിസ് ചെയ്യാം, ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാം. Okay, thank you. Thank you, sir. Thank you, sir.